ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ गोपेश गोपिका कांता राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 2. ഇന്നലത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? അർജുന വിഷാദയോഗം. അപ്പൊ വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ എന്തായിരുന്നു? അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങൾ എന്തായിരുന്നു? അർജുനൻ ഗുരുക്കന്മാരെ വധിക്കേണ്ടി വരിക. 5 കാരണങ്ങൾ പറഞ്ഞില്ല, 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു 5 കാരണങ്ങൾ? തീരുമാനം എടുക്കാൻ പറ്റാത്തത്. ഓക്കെ. അപ്പൊ പാണ്ഡവർക്ക് തന്നെ ജയം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാനുള്ള 9 കാരണങ്ങൾ ഏതായിരുന്നു? പാണ്ഡവർക്ക് ജയം കിട്ടുമെന്നുള്ളത്. ധർമ്മക്ഷേത്രം, ഗാന്ധീവം, പിന്നെ കൃഷ്ണൻ അതെ, ഭക്തിദേവം കൊടുത്ത രഥം ഉണ്ടായിരുന്നു, ഗാന്ധീവ ഉണ്ടായിരുന്നു, മോക്ഷത ഏകാദശി, പിന്നെ ഋഷികേശ ഭഗവാൻ ഉണ്ടായിരുന്നു. ഋഷികേശ എന്ന് പറഞ്ഞ എന്താണ്? ഋഷികേശ എന്ന് പറഞ്ഞ എന്താ? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശ. പിന്നെ ഭാഗ്യദേവത. പിന്നെ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതായിരുന്നു? ഈശ്വരൻ, കാലം, കർമ്മം. അപ്പൊ ഈ 5 വിഷയങ്ങളിൽ മാറ്റാൻ പറ്റാവുന്നത് ഒന്നേ ഉള്ളൂ. ഏതാണത്? കർമ്മം. അപ്പൊ കർമ്മം മാത്രം നമുക്ക് മാറ്റാൻ പറ്റും, ബാക്കിയെല്ലാം പെർമനന്റ് ആണ്. കർമ്മം നമുക്ക് മാറ്റാൻ പറ്റും. അപ്പൊ ഓക്കെ. അപ്പൊ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങൾ. എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഈ 18 അധ്യായങ്ങൾ എങ്ങനെയാണ് വേർതിരിച്ചിരിക്കുന്നത്? കർമ്മയോഗം, പിന്നെ ഓക്കെ. 18 അധ്യായങ്ങൾ വേർതിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 6 അധ്യായം ഭക്തിയോഗം, പിന്നെ അപ്പൊ നമുക്ക് ഇന്ന് 2-ാമത്തെ അധ്യായം.
അപ്പൊ ഇന്ന് രണ്ടാമത്തെ അധ്യായം, അധ്യായത്തിന്റെ പേര് എന്തോ ഒരു ഓക്കെ. അപ്പോ അധ്യായം 2 ഗീത വിഷയ സംഗ്രഹം. ഇനി എല്ലാവരും മ്യൂട്ടിൽ ഇരിക്കണേ. ഹരേ കൃഷ്ണ. അപ്പൊ ഗീത എന്തുകൊണ്ട് രണ്ടാമത്തെ അധ്യായത്തെ നമ്മൾ ഗീത വിഷയ സംഗ്രഹം എന്ന് പറയുന്നു എങ്കിൽ, അതായത് 18 അധ്യായങ്ങളുണ്ട്. ആ 18 അധ്യായം നമ്മൾ പറഞ്ഞു കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. അപ്പൊ ഈ 3 കാര്യങ്ങൾ ഭഗവാൻ ഈ അധ്യായത്തിൽ സംസാരിക്കുന്നു. അതുകൊണ്ട് ഇത് ഭഗവത്ഗീതയുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഇവിടെ സംസാരിക്കുന്നു. കർമ്മത്തെക്കുറിച്ച് പറയുന്നു ഭഗവാൻ, പിന്നെ ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നു, പിന്നെ ഭക്തിയെക്കുറിച്ച് ഭഗവാൻ സംസാരിക്കുന്നു ഈ അധ്യായത്തിൽ. അപ്പൊ നമുക്ക് വിശദമായിട്ട് രണ്ടാമത്തെ എന്താ പറയാ ലെവലിൽ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. പക്ഷേ സമയപരിധി ഉള്ളതുകൊണ്ട് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ മാത്രം നമ്മൾ കവർ ചെയ്യുന്നു പറ്റുള്ളൂ ഈ അധ്യായത്തിൽ. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ, അപ്പൊ നമ്മൾ പറഞ്ഞു ജ്ഞാനയോഗം. അപ്പൊ ജ്ഞാനയോഗത്തിനെ കുറിച്ച് ഭഗവാൻ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. എന്താണ് ജ്ഞാനം? ഭഗവാൻ ഈ അധ്യായത്തിൽ ആത്മജ്ഞാനം നൽകുന്നു. ആത്മജ്ഞാനം അതായത് നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണ് എന്നുള്ള ഒരു ജ്ഞാനം ഭഗവാൻ നമുക്ക് ഈ അധ്യായത്തിൽ നൽകുന്നു. അതായത് ശരീരവും ആത്മാവും തമ്മിലുള്ള ആ ഒരു ബന്ധം ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് ഇതിൽ ജ്ഞാനയോഗം ഉണ്ട്. പിന്നെ അതേപോലെ ഭഗവാൻ കർമ്മയോഗത്തെ കുറിച്ച് പറയുന്നു. അതായത് ഇതിലെ 47ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു എങ്ങനെ കർമ്മം ചെയ്യണം. അതായത് കർമ്മം ചെയ്യുക, പക്ഷെ കർമ്മത്തിന്റെ ഫലത്തിൽ നമ്മൾ ആസക്തരാകാൻ പാടില്ല. അത് ഭഗവാൻ പറഞ്ഞു തരുന്നു. കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ കർമ്മം ചെയ്യാൻ ഭഗവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. പിന്നെ മൂന്നാമത്തേത് എന്താണ്? ഭഗവാൻ ഇവിടെ ഭക്തിയെ കുറിച്ച് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവർത്തനങ്ങൾ. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ എന്നിങ്ങനെ ചെയ്യണം കൃഷ്ണാവബോധത്തിൽ, അതായത് ഭഗവാന്റെ സ്മരണയിൽ നമ്മൾ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ നമ്മളിവിടെ പഠിപ്പിക്കുന്നു. അതാണ് ഭക്തിയോഗം. അപ്പൊ അതുകൊണ്ട് മൂന്നും ഇവിടെ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് ഇത് ഗീത വിഷയ സംഗ്രഹമാണ്. അപ്പോ നമ്മൾ ഇത്രയും എന്താ പറയാ, ഭഗവാൻ ഈ ആദ്യത്തെ അധ്യായത്തില് ഭഗവാൻ എവിടെയും സംസാരിച്ചിട്ടില്ല. അവിടെ സഞ്ജയ ഉവാച, ഉവാച എന്ന് പറഞ്ഞാൽ സംസാരിച്ചു. സഞ്ജയൻ പറഞ്ഞു. ധൃതരാഷ്ട്ര ഉവാച, ധൃതരാഷ്ട്രൻ സംസാരിച്ചു. പിന്നെ അർജുന ഉവാച, അർജുനൻ സംസാരിച്ചു. പക്ഷെ അവിടെ എവിടെയും ഭഗവാൻ സംസാരിച്ചിട്ടില്ല. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ എവിടെയും സംസാരിച്ചിട്ടില്ല. അർജുനൻ എന്ത് പറഞ്ഞു? രഥം കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞു. രഥം കൊണ്ടുപോയി നിർത്തി കൊടുത്തു. എന്നിട്ട് അർജുനൻ എല്ലാവരെയും കണ്ടു. എതിർപക്ഷത്ത് സ്വന്തം കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ എല്ലാവരെയും കണ്ടപ്പോ ആകെ മനസ്സിന് ഒരു അസ്വസ്ഥത ഉണ്ടായി. അപ്പൊ വിഷാദം തോന്നി. ഒരുപാട് കാരണങ്ങൾ കൊടുത്തു. ഒഴി കഴിവുകളൊക്കെ പറഞ്ഞ് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് എന്ത് ചെയ്തു? അർജുനൻ രഥത്തിൽ ഒരു ഇരിപ്പായി, അല്ലെ? ഗാണ്ഡീവം എല്ലാം കയ്യിൽ നിന്ന് വഴുതിപ്പോയി. അങ്ങ് പറഞ്ഞു അല്ല എനിക്ക് വിയർക്കുന്നു, ശരീരം ആകെ വിയർക്കുന്നു, ആ രോമാഞ്ചം ഉണ്ടാകുന്നു എല്ലാം ഒക്കെ പറഞ്ഞ് അർജുനൻ ആ തേരിൽ ഇരിപ്പായി. ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിരുന്നു. അപ്പൊ ഈ അവിടെ ഫസ്റ്റ് അധ്യായത്തിൽ ഭഗവാൻ ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഭഗവാൻ രണ്ടാം അധ്യായത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ആ ഭഗവാന്റെ ആദ്യത്തെ ശ്ലോകം എന്താണ്? 2.2, അതായത് രണ്ടാം അധ്യായത്തില് രണ്ടാമത്തെ ശ്ലോകം. അത് ഇതിലില്ല, ഞാൻ പറയാം. അതായത് ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ ഉവാച കുതസ്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. ഭഗവാൻ പറയണം, അതായത് പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇത് ഒട്ടും യോജിച്ചതല്ല. ഉപരി ലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നിന്നെ നയിക്കുക എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എന്താണ് അത് ഭഗവാൻ അങ്ങനെ പറയാൻ കാരണം? അതായത് അർജുനൻ ഒരു സൽപ്പേരുണ്ട്. എന്താണ്? അർജുനൻ വില്ലാളി വീരനാണ്, ധീരനായ ഒരു പോരാളിയാണ്, ഒരുപാട് സൽപ്പേരെടുത്ത വ്യക്തിയാണ് ആര്? അർജുനൻ. അങ്ങനെ ഇരിക്കുന്ന ഒരു അർജുനന് ഭഗവാൻ, എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. മാതാജീസ് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അർജുനൻ ഒരു സൽപ്പേരെടുത്ത വ്യക്തിയാണ്. അപ്പൊ ഇവിടെ അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്, ഇങ്ങനെയുള്ള നിനക്ക്, അതായത് ജീവിതത്തിന്റെ ഒരു മൂല്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയും? കാരണം അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത് ക്ഷത്രിയ ധർമ്മം. അങ്ങനെയുള്ള ഒരു ധർമ്മത്തെ പോലും വേണ്ട എന്ന് മാറ്റി വെക്കാൻ ആര്? അർജുനൻ. അപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു എന്താ പറയാ, മാലിന്യം നിനക്ക് എവിടുന്ന് വന്നു പെട്ടു അർജുന എന്ന് ചോദിക്കുന്നു. അതായത് ജീവിത മൂല്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് യോജിച്ചതല്ല ഇത്. നിനക്കിത് സൽകീർത്തി അല്ല, നിനക്കുള്ള ആ സൽപേര് പോലും നഷ്ടപ്പെടും. നിന്നെ ഇത് സ്വർഗത്തിലേക്കല്ല നയിക്കുന്നത് എന്ന് ഭഗവാൻ അത് നിനക്ക് എന്താണ്? ഉപരി ലോകങ്ങളിലേക്കല്ല, ഇത് അകീർത്തിയിലേക്കാണ് നിന്നെ നയിക്കുന്നതെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭഗവാൻ എന്താണ് ഇത്രയും, ഇപ്പൊ നമുക്ക് ഇതിൽ നിന്നൊന്നും മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇത്രയും അർജുനൻ സംസാരിക്കുമ്പോൾ ഭഗവാൻ ഒന്നും തന്നെ സംസാരിച്ചില്ല. ഭഗവാൻ എന്തായിരുന്നു? ഒരു നല്ല കേൾവിക്കാരനായിരുന്നു. ഭഗവാൻ എന്ത് ചെയ്തു? അർജുനന് പറയാനുള്ളതൊക്കെ പറയട്ടെ എന്നും പറഞ്ഞു ഭഗവാൻ ഒന്നും തന്നെ മിണ്ടിയില്ല. അപ്പൊ ഭഗവാൻ അർജുനൻ പറയാനുള്ളതെല്ലാം മുഴുവനും ക്ഷമയോടെ കേട്ടിരുന്നു. എന്നിട്ടാണ് ഇപ്പൊ ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? അതായത് നമ്മളും ജീവിതത്തിൽ എന്താണ്
ഒരു നല്ല ഗുരുവിന്റെ ലക്ഷണമാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് നല്ലൊരു കേൾവിക്കാരനായിരിക്കണം. കാരണം നല്ലൊരു കേൾവിക്കാരന് മാത്രമാണ് മറ്റുള്ളവരെ നല്ല വഴിക്ക് നയിക്കാനും കഴിയുക. അപ്പോ നല്ലൊരു കേൾവിക്കാരനായിരിക്കണം എന്ന് ഭഗവാൻ നമുക്കിത് കാണിച്ചു തരാണ്. അപ്പോ ഈ ശ്ലോകത്തിൽ ഭഗവാൻ അങ്ങനെ പറയുന്നു അർജുനനോട്, എങ്ങനെയാണ് നിനക്ക് ഇതൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്, അതായത് ഇത് നിനക്ക് ഒട്ടും യോജിച്ചതല്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇവിടെ 3 കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. അതായത് ഇവിടെ എന്താ കാണുന്നത്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്ന് കാണുന്നുണ്ട്. അതായത് പരമസത്യം പരമസത്യം എന്ന് പറഞ്ഞ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ഈ പരമസത്യത്തെ മനസ്സിലാക്കാൻ നമുക്ക് 3 രീതികളുണ്ട്. അതായത് 3 രീതികൾ എന്ന് പറയാം, 3 ഭാവങ്ങൾ എന്ന് പറയാം, 3 ഘട്ടങ്ങൾ എന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം. അപ്പൊ 3 രീതിയിലാണ് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ എന്താണ് ആദ്യത്തേത്? ആദ്യത്തേതാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് പരമാത്മാവ്, മൂന്നാമത്തേത് ഭഗവാൻ, യഥാർത്ഥ രീതിയിൽ ഭഗവാൻ എന്താണോ ആ രീതിയിൽ. അപ്പൊ ആദ്യം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? പ്രിലിമിനറി സ്റ്റേജ്, ആദ്യത്തെ ഘട്ടം. അതായത് ഭഗവാന്റെ, ഇപ്പൊ നമുക്ക് ആ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു വെളിച്ചം മാത്രം, ഒരു പ്രകാശം മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ ആ പ്രകാശം എന്താണ്? സത്യത്തില് ഭഗവാൻ എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാന് ഒരു ലോകമുണ്ട്. ഏതാണത്? ഗോലോക വൃന്ദാവനം എന്ന് പറയും. ഭഗവാന്റെ ലോകം ഏതാണ്? ഭഗവാന്റെ ധാമം എന്ന് വിളിക്കും. ഭഗവാന്റെ ലോകം നമ്മുടെ ഇവിടെ ഈ ഭൂമിയിലേക്കാൾ ഒരുപാട് ദൂരെയാണ്. കാരണം ഒരുപാട് ദൂരെയുള്ളതാണ് ഈ വൈകുണ്ഠ ലോകങ്ങൾ. അതിലും ഉപരിയാണ് ഈ ലോകം സ്ഥിതി ചെയ്യുന്നത്. എവിടെ? ഗോലോക വൃന്ദാവനം. അപ്പൊ വൈകുണ്ഠങ്ങൾക്കും മുകളിലാണ് ഈ ലോകം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മുകളിൽ ഒന്നുമില്ല, അത് ലാസ്റ്റ് ആണ്. അപ്പൊ ഈ ഗോലോക വൃന്ദാവനത്തിലാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ വസിക്കുന്നത്. അപ്പൊ ഈ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് നമ്മൾ ഈ ആ ചിത്രത്തിൽ ആദ്യത്തെ ഇത് കാണുന്നത്. അപ്പൊ എന്താണ്? ഭഗവാന്റെ ധാമത്തിൽ നിന്ന്, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു പ്രകാശം. അതെന്താ പറയാ? നമ്മൾ ഇംഗ്ലീഷിൽ പറയും ബ്രഹ്മൻ എഫൽജൻസ് എന്ന് പറയും. മലയാളത്തിൽ നമ്മൾ പറയാം ബ്രഹ്മ ജ്യോതിസ് അല്ലെങ്കിൽ ബ്രഹ്മപ്രകാശം. അത് ആ ഒരു ജ്യോതിസ്, പ്രകാശം, ചൈതന്യം എന്ത് വേണമെങ്കിലും പറയാം. അപ്പൊ ആ വെളിച്ചമാണത്. അപ്പൊ ഭഗവാന്റെ ആ വെളിച്ചം. അപ്പോ എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ചിലർക്ക് താല്പര്യം എന്തായിരിക്കും? ഭഗവാന്റെ ആ ഒരു എന്താ പറയാ, ഭഗവാന്റെ ആ ഒരു വെളിച്ചത്തിലേക്ക് ലയിക്കാനാണ് ചിലർ ആഗ്രഹിക്കുക. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ്? ഭഗവാന് ഒരു രൂപമില്ല, ഭഗവാൻ അവ്യക്തമാണ്. അതായത് ഭഗവാന് ഒരു വ്യക്തമായ രൂപമില്ല, ഭഗവാൻ അവ്യക്ത രൂപത്തിലാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ വെറും ഒരു ജ്യോതിസാണ്, വെറും ഒരു വെളിച്ചം മാത്രമാണ്, ഒരു പ്രകാശം മാത്രമാണ് എന്ന് വിചാരിച്ച് ആ പ്രകാശത്തിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അവിടെ എത്താം. അപ്പൊ അങ്ങനെ എത്തുന്ന ആൾക്കാർക്ക് എന്താ കിട്ടുക? ഒരു മോക്ഷം കിട്ടും. ഏതാണത്? സായുജ്യ മോക്ഷം. അതായത് സായുജ്യ മുക്തി എന്ന് നമ്മൾ പറയും. അപ്പൊ മുക്തികളിൽ വെച്ച് അല്ലെങ്കിൽ മോക്ഷത്തിൽ വെച്ച് 5 മോക്ഷങ്ങളുണ്ട്. 5 തരത്തിലുള്ള മോക്ഷങ്ങൾ. ഏതാണ്? ഫസ്റ്റ് വൺ ഇപ്പൊ ഞാൻ പറഞ്ഞത് സായുജ്യ മുക്തി അല്ലെങ്കിൽ സായുജ്യ മോക്ഷം. അതേതാണ്? ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ വെളിച്ചത്തിലേക്ക് ലയിക്കുന്നത്. രണ്ടാമത്തേതും എന്താണ്? സാലോക്യ, സാരൂപ്യ, സാമീപ്യ, സാഷ്ടി എന്ന് പറയും. അപ്പൊ ഇത് 5 മോക്ഷങ്ങളാണ്. അപ്പൊ ഇത് വെളിച്ചത്തിലേക്ക് ലയിക്കുന്നതാണ് സായുജ്യ മുക്തി. പക്ഷെ ഈ സായുജ്യ മുക്തി എന്താണ്? താൽക്കാലികമാണ്. കാരണം അവിടെ നമുക്ക് ഒരുപാട് കാലം നിൽക്കാൻ പറ്റില്ല. കാരണം അവിടെ സേവനമില്ല, ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാവില്ല. കാരണം അതൊരു വെളിച്ചം മാത്രമാണ്. അവിടെ ലയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. താൽക്കാലികമാണ്. വീണ്ടും അവരെവിടെ വരണം? ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരണം. ആ മുക്തി ശാശ്വതമായ മുക്തിയല്ല. ബാക്കി 4 മുക്തികളും ശാശ്വതമാണ്. സാമീപ്യ, സാലോക്യ, സാരൂപ്യ, സാഷ്ടി. ഇത് 4ഉം ശാശ്വതമായ മുക്തികളാണ്. ഇതാണ് ഈ ആദ്യത്തെ ആൾക്കാർ എന്താ ചെയ്യുക? അവർക്ക് ഭഗവാന് രൂപമില്ല എന്നും പറഞ്ഞു വെറും വെളിച്ചം മാത്രമാണ്, ഒരു ചൈതന്യം മാത്രമാണ് ഭഗവാൻ എന്നും വിചാരിച്ച് അതിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ. രണ്ടാമത്തെ ആൾക്കാർ ആരാണ്? യോഗികൾ എന്ന് പറയും. അവരെന്താ ചെയ്യുക? ആ യോഗികൾ എന്ത് ചെയ്യും? ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ തപസ്സിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കും. അവരെന്താണ്? അവർ കുറച്ചും കൂടി മെച്ചപ്പെട്ടതാണ്. അതായത് അവർ വിചാരിക്കുന്നു ഭഗവാൻ വ്യക്തമായ രൂപമുണ്ട്. അതേതാണ്? പരമാത്മാ രൂപം. ഇപ്പൊ ഈ സെക്കൻഡ് ചിത്രത്തില് നമുക്ക് രണ്ടാമത്തെ ചിത്രത്തിൽ കാണാം ചതുർഭുജാധാരി. ചതുർഭുജ എന്ന് പറഞ്ഞ എന്താണ്? ചതുർ എന്ന് പറഞ്ഞ 4, ഭുജ എന്ന് പറഞ്ഞ 4 ഷോൾഡർ, 4 കൈകളുള്ളത്. അപ്പോ ഭഗവാൻ ഇവിടെ നമുക്ക് ചിത്രത്തിൽ കാണാം. 4 കൈകളിൽ എന്താണ് ഭഗവാന്റെ? ശംഖുണ്ട് അല്ലെ? ഗദ, പദ്മം, ചക്ര, ഇതൊക്കെയുണ്ട്. ഭഗവാന്റെ ആ എല്ലാ 4 കൈകളിലും എന്തുണ്ട്? ശംഖ, ചക്ര, ഗദ, പദ്മ. അപ്പൊ ഇങ്ങനെയുള്ള ആ ഭഗവാനാണ് നമ്മൾ എന്ത് പറയും? ചതുർഭുജധാരി. അപ്പൊ ഈ പരമാത്മാ രൂപമാണിത്. ഭഗവാന്റെ എന്താണ്? പരമാത്മാ രൂപം എന്ന് പറയും. അപ്പൊ ഇത് സെക്കൻഡ് സ്റ്റേജ് ആണ്. ഇത് രണ്ടാമത്തെ ഘട്ടമാണ്. അപ്പൊ ഇങ്ങനെ മനസ്സിലാക്കുന്നത് ആരാണ്? യോഗികളാണ്. അവരെന്ത് ചെയ്യും? അവര് ഹൃദയത്തിൽ ഭഗവാൻ, എല്ലാവരുടെ ഹൃദയത്തിൽ ഇങ്ങനെയാണ് ഭഗവാൻ വസിക്കുന്നത്. അത് സർവചരാചരങ്ങളിലും, അതായത് ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാത്തിലും
എല്ലാത്തിലും ഭഗവാൻ എങ്ങനെയാണ്? ഈ രൂപത്തിലാണ് വസിക്കുന്നത്. ചതുർഭുജധാരിയായ ആ വിഷ്ണു രൂപത്തിൽ ഭഗവാൻ എല്ലാ ഹൃദയങ്ങളിലും വസിക്കുന്നുണ്ട്. അതിപ്പോ ജലചരങ്ങളാവാം, വൃക്ഷങ്ങളാവാം, പിന്നെ പക്ഷികളാവാം, മൃഗങ്ങളാവാം, മനുഷ്യരാവാം, എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഈ രൂപത്തിലാണ് വസിക്കുന്നത്. അപ്പൊ ഈ യോഗികൾ എന്ത് ചെയ്യും? അവര് ഹൃദയത്തിൽ വസിക്കുന്ന ഈ ഭഗവാന്റെ ഈ ചതുർഭുജാധാരി രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് തപസ് അനുഷ്ഠിച്ചുകൊണ്ട് അവര് ഭഗവാനെ പ്രാപിക്കാൻ നോക്കും. അപ്പൊ ഇത് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുന്ന ആ ഭാവത്തിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ടത് ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ അത് വരും വെളിച്ചം. കുറച്ചുകൂടി മെച്ചപ്പെട്ടത് എന്താണ്? പരമാത്മ. അതായത് വ്യക്തമായ ഒരു രൂപം കാണുന്നുണ്ട്. ആ ഒരു വ്യക്തമായ രൂപത്തിലാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്. പിന്നെ ഫൈനൽ ആയിട്ട് എന്താണ്? ഭഗവാൻ. അപ്പൊ ഇവിടെ എന്താണ് ഫൈനൽ? ഭഗവാൻ. ഇപ്പൊ നമുക്ക് ചിത്രത്തിൽ കാണാം ശ്യാമസുന്ദര രൂപം. ഫൈനലായിട്ട് കാണുന്നത് എന്താണ്? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. കാരണം അതിൽ നമുക്ക് കാണാം ശ്യാമ എന്ന് പറഞ്ഞ ആ ഒരു കാർമേഘത്തിന്റെ ആ ഒരു വർണ്ണമാണ്. അപ്പൊ കയ്യില് കുഴലുണ്ട്, ഭഗവാന്റെ വനമാല ധരിച്ച്, പിന്നെ ഭഗവാന്റെ ആ എന്താണ് ചെരിഞ്ഞിട്ടുള്ള ഒരു ത്രിഭംഗി രൂപത്തിലാണ് ഇവിടെ ഭഗവാൻ നിൽക്കുന്നത്. എങ്ങനെയാണ്? ഭഗവാൻ ത്രിഭംഗി രൂപത്തിലാണ് ഇവിടെ നമുക്ക് നിൽക്കാൻ കാണുന്നത്. അതായത് ത്രിഭംഗി എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രിഭംഗി രൂപം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിൽ 3 സ്ഥലത്ത് വളവുകളുള്ള ആ ഒന്ന് ചെരിഞ്ഞു നിൽക്കുന്ന ആ രൂപമാണ് ഭഗവാൻ. കഴുത്തിന്റെ അവിടെ, പിന്നെ നടുഭാഗത്ത്, പിന്നെ കാലിന്റെ അവിടെ. ആ ഒരു നമുക്ക് അറിയാലോ കൃഷ്ണൻ എങ്ങനെയാ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു ചെരിഞ്ഞ ഒരു രൂപത്തിൽ, അതാണ് ത്രിഭംഗി എന്ന് പറയും നമ്മൾ. ശ്യാമസുന്ദര രൂപം. ഇങ്ങനെയാണ് നമുക്ക് ഭഗവാൻ ഗോലോക വൃന്ദാവന ധാമത്തിൽ കാണുന്നത്. അപ്പൊ ഇതാണ് ഭഗവാന്റെ ഫൈനൽ ആയിട്ടുള്ള ഒറിജിനൽ രൂപം ഇതാണ്. പക്ഷെ എല്ലാവർക്കും ഇത് മനസ്സിലാക്കണം എന്നില്ല. അതുകൊണ്ടാണ് ഓരോ സ്റ്റേജ് ആണ് ഇത്. അപ്പൊ ഇത് എന്താണ്? നമ്മൾ ഇവരെയൊക്കെ എന്ത് പറയും? അതീന്ദ്രിയവാദികൾ എന്ന് പറയും. അതായത് ആരാണോ ബ്രഹ്മൻ രീതിയിൽ മനസ്സിലാക്കുന്നത്, പരമാത്മാ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കുന്നത്, പിന്നെ ഭഗവാനെ ഭഗവാന്റെ രീതിയിൽ മനസ്സിലാക്കുന്നത്, ഇപ്പൊ ഈ മൂന്നും എന്താണ്? അതീന്ദ്രിയവാദികളാണ്. അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. അതെങ്ങനെയാണ്? ഇങ്ങനെയാണ്. അപ്പൊ ഓരോരുത്തരും ഓരോ സ്റ്റേജിലാണ് ഭഗവാനെ ഈ രീതിയിൽ മനസ്സിലാക്കുക. അപ്പൊ ആദ്യത്തെ ഘട്ടം ഭഗവാൻ ഒരു വെളിച്ചമാണ്, ഭഗവാന് രൂപമില്ല, അവ്യക്തമാണെന്ന് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തേത് ഭഗവാൻ പരമാത്മാ രൂപത്തിൽ മനസ്സിലാക്കുന്നത്, ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാ രൂപത്തിൽ. മൂന്നാമത്തേത് ഭഗവാനെ ഇരു കൈകളോട് കൂടിയ, അതിനെ ദ്വിഭുജാധാരി എന്ന് പറയും. ഭഗവാന്റെ ലാസ്റ്റിൽ എന്താ? ദ്വിഭുജ. ദ്വി എന്ന് പറഞ്ഞാൽ 2 ഭുജങ്ങൾ, 2 കൈകളോട് കൂടിയ ആ രൂപത്തെ ധ്യാനിക്കുന്നത് ഫൈനൽ ആണ്. അത് ലാസ്റ്റ് ആണ്. ഇതിപ്പോ നമുക്കൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. അതായത് എങ്ങനെ? ഇപ്പൊ ഒരു സൂര്യൻ, നമുക്ക് സൂര്യൻ അറിയാം. അപ്പൊ നമുക്ക് സൂര്യൻ ഉദിച്ചു എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? അതായത് ആ വെളിച്ചം കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും സൂര്യന്റെ സാന്നിധ്യമുണ്ട്, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ചിലർ വിചാരിക്കുകയാണ് ഇപ്പൊ സൂര്യൻ എന്ന് പറഞ്ഞാല് ഒന്നുമല്ല, വെറും വെളിച്ചമാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അപ്പോ അത് എന്താണ്? ബ്രഹ്മൻ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പോ 3 രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഉപമ കൊടുത്തിരിക്കുകയാണ് സൂര്യൻ. അതായത് ഇപ്പൊ സൂര്യൻ എന്ന് പറയുമ്പോൾ വെറും വെളിച്ചം മാത്രമാണെന്ന് ചിന്തിക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ ആദ്യത്തെ ഘട്ടം. അതായത് ഭഗവാൻ വെറും വെളിച്ചമാണെന്ന് ചിന്തിക്കുന്നത്. പിന്നെ സൂര്യൻ വെറും വെളിച്ചം മാത്രമല്ല, കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് ചിന്തിക്കുകയാണെങ്കിൽ സൂര്യൻ എന്ന് പറയുമ്പോൾ വെറും വെളിച്ചം മാത്രമല്ല, സൂര്യന് ഉപരിതലമുണ്ട്. നമ്മൾ പറയും സൺ ഡിസ്ക് എന്ന് പറയും. അപ്പൊ സൂര്യൻ വെറും വെളിച്ചമല്ല, സൂര്യൻ ഒരു ഉപരിതലമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് രണ്ടാമത്തെ ഘട്ടമാണ്. അതായത് പരമാത്മാഭാവത്തില് മനസ്സിലാക്കുന്നതാണ്. മൂന്നാമത്തേത് എന്താണ്? നമ്മൾ പറഞ്ഞു ഭഗവാൻ അല്ലെ. അതിവിടെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതായത് സൂര്യൻ എന്ന് പറയുമ്പോൾ വെറും വെളിച്ചം മാത്രമല്ല, സൂര്യന് ഉപരിതലവുമുണ്ട്. അതുകൂടാതെ തന്നെ സൂര്യഗ്രഹമുണ്ട്. സൂര്യഗ്രഹം നമ്മൾ പറയില്ലേ സൺ പ്ലാനറ്റ്. അപ്പൊ സൂര്യഗ്രഹമുണ്ട്. അവിടെ ആരുണ്ട്? അവിടെ സൂര്യദേവൻ വസിക്കുന്നുണ്ട്. ആ സൂര്യദേവൻ ഒരു പേരുണ്ട്, വിവസ്വൻ. എന്താണ് സൂര്യദേവന്റെ പേര്? നമുക്ക് 4-ാം അധ്യായത്തിൽ മനസ്സിലാക്കാം. സൂര്യദേവന്റെ പേര് വിവസ്വൻ. അപ്പോ സൂര്യഗ്രഹം ഉണ്ട്, അവിടെ സൂര്യദേവൻ വസിക്കുന്നു. അവിടെ ചെന്നാൽ നമുക്ക് സൂര്യദേവനെ കാണാനും സാധിക്കും. അപ്പൊ ഇത് ഫൈനൽ ആയിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതേപോലെയാണ് ഭഗവാനെ നമ്മൾ ആദ്യം ഭഗവാൻ എന്താണ്? ചിലർ ചിന്തിക്കുന്നു ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു വെളിച്ചം മാത്രമാണ്, രൂപമില്ല, വ്യക്തമായ രൂപമില്ല എന്ന് ചിന്തിക്കുന്നു. രണ്ടാമത്തേത് ഭഗവാനെ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാഭാവത്തിൽ സ്മരിക്കുന്നത്
മൂന്നാമത്തേത് ഭഗവാനെ ദ്വിഭുജധാരിയായിട്ട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നവർ. അങ്ങനെയാണ് 3 രീതികൾ. പിന്നെ ഇവിടെ എന്താ കാണുന്നത് നമ്മള് ഭഗവാൻ. അപ്പൊ ഈ ഭഗവാൻ നമ്മളിപ്പോ ഇത്രയും നമ്മള് എന്താ പറയാ അധ്യായത്തിൽ ഇപ്പൊ നമ്മൾ ഇത്രയും കേൾക്കുമ്പോ ഭഗവത്ഗീതയിൽ എവിടെ കേട്ടാലും നമ്മള് ഇപ്പോ അർജുന ഉവാച, ധൃതരാഷ്ട്ര ഉവാച, സഞ്ജയ ഉവാച എന്ന് നമ്മൾ കേൾക്കുന്നു. അതായത് അവരുടെ പേരാണ് നമ്മൾ പറയുന്നത്. പക്ഷെ എവിടെയും നമ്മൾ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഉവാച എന്ന് കേൾക്കില്ല. കാരണം എന്താണ്? ഉവാച എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്ന്. അപ്പൊ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാല് ശ്രീകൃഷ്ണനെ നമ്മൾ ഭഗവാൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് വിളിക്കുന്നത് നമ്മൾ ശ്രീകൃഷ്ണനെ മാത്രമാണ്. കാരണം എന്താണ്? അതായത് ഇവിടെ പറയുന്ന 6 കാര്യങ്ങളുണ്ട്. എന്താണ്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 കാര്യങ്ങളും ആരിലാണോ പരിപൂർണമായിട്ടുള്ളത് അവരാണ് ഭഗവാൻ. അവരെയാണ് നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഭഗവാൻ എന്ന വാക്യം ആ ഒരു എന്താ പറയാ പദം നിർവചിച്ചിട്ടുള്ളത് ആരാണ്? നമ്മുടെ പരാശര മുനി. ആരാണ് പരാശര മുനി? നമ്മുടെ വേദവ്യാസരുടെ അച്ഛനാണ്. വേദവ്യാസൻ ആരാണ്? നമ്മുടെ ഈ ഭാഗവതവും പുരാണങ്ങളും ഒക്കെ എഴുതിയ വേദവ്യാസൻ. ആ വേദവ്യാസന്റെ അച്ഛനാണ് പരാശര മുനി. അവരാണ് ഈ ഭഗവാൻ എന്ന സംസ്കൃത പദത്തെ നിർവചിച്ചിട്ടുള്ളത്. അപ്പോ ഭഗവാൻ എന്ന് പറയുമ്പോൾ അത് ശ്രീകൃഷ്ണനെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ശ്രീകൃഷ്ണനിൽ ഈ എല്ലാ കാര്യങ്ങളും സൗന്ദര്യവും സമ്പത്തും കീർത്തിയും ശക്തിയും ജ്ഞാനവും വൈരാഗ്യവും പരിപൂർണമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പലരെയും കാണാം. നമുക്കിപ്പോ ഭൗതിക പ്രപഞ്ചത്തില് പലരെയും കാണാം. ഒരുപാട് സമ്പത്തുള്ളവരെ കാണാം. അതേപോലെ ഒരുപാട് കീർത്തി നേടിയവരെ കാണാൻ പറ്റും. അതിശക്തരായ ആൾക്കാരെ കാണാൻ പറ്റും. ചിലപ്പോൾ ഒരുപാട് ജ്ഞാനമുള്ളവരെയും കാണാം. പക്ഷേ സൗന്ദര്യമുള്ളവരെയും കാണാം. പക്ഷേ എല്ലാം കൂടി ഭഗവാൻ ഒരാൾക്ക് കൊടുക്കില്ല. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടി നിറഞ്ഞ ഒരാളെ നമുക്ക് കാണാൻ പറ്റില്ല. അത് ആർക്കാണുള്ളത്? അത് ഭഗവാൻ. അതുകൊണ്ടാണ് നമ്മൾ എവിടെയും ഭഗവത്ഗീതയിൽ തുറക്കുമ്പോൾ നമുക്ക് എന്താ കാണാം? ഭഗവാൻ ഉവാച, ശ്രീ ഭഗവാൻ ഉവാച എന്ന് പറയുള്ളൂ. അപ്പൊ അതാണ് ഭഗവാൻ എന്ന് പറഞ്ഞ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ഇവിടെ എന്തുണ്ടായിരിക്കണം? സൗന്ദര്യവും സമ്പത്തും കീർത്തിയും ശക്തിയും ജ്ഞാനവും വൈരാഗ്യവും എല്ലാം പരിപൂർണതയിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് ഭഗവാൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ 2.7 ശ്ലോകം. ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ്. എന്താണെന്ന് വെച്ചാല് അപ്പൊ നമുക്കറിയാം അർജുനനും ശ്രീകൃഷ്ണനും എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ബന്ധം മിത്രബന്ധമായിരുന്നു. അതായത് രണ്ടുപേരും സുഹൃത്തുക്കളെ പോലെയാണ്. അവര് സുഹൃത്തുക്കളെ പോലെയാണ്. പക്ഷേ ഈ ശ്ലോകത്തിൽ നിന്നാണ് അവരുടെ ബന്ധം മാറുകയാണ്. എന്താണ് ബന്ധം? ആ സുഹൃത് ബന്ധത്തിൽ നിന്ന് അത് ഗുരു ശിഷ്യ ബന്ധത്തിലേക്ക് മാറുകയാണ്. കാരണം അർജുനനോട് കൃഷ്ണൻ ചോദിച്ചു, നിനക്ക് എവിടുന്ന് വന്നു പെട്ടു ഈ മാലിന്യം എന്നൊക്കെ അർജുനനോട് കൃഷ്ണൻ ചോദിച്ചു. അപ്പോ 2.6 അർജുനൻ പറയുന്നുണ്ട്, അതായത് എനിക്ക് ഇപ്പൊ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് കൃഷ്ണ ഞാൻ എന്നും പറഞ്ഞ് വില്ലും മരങ്ങളെല്ലാം താഴെയിട്ട് ചേരിൽ ഒരു ഇരിപ്പായി. അതിനുശേഷം ഇപ്പൊ എന്താ പറയാ അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു ഗുരുവായി സ്വീകരിക്കുകയാണ്. ഗുരുവായി സ്വീകരിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് അർജുനൻ. അതായത് നമ്മുടെ ജീവിതത്തിൽ ഇതൊരു പാഠമായിരിക്കണം. നമ്മൾ ജീവിതത്തിൽ എന്ത് തന്നെ ആയാലും നമുക്കൊരു എന്താ പറയാ ആ ഒരു അതായത് നമുക്കൊരു ധർമ്മസങ്കടം വരുമ്പോ പ്രതിസന്ധി വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ തീരുമാനം എടുക്കാതെ ഭഗവാനെ ശരണം പ്രാപിക്കുക. അല്ലെങ്കിൽ നമുക്കൊരു ജീവിതത്തിലെ ഗുരു ഉണ്ടായിരിക്കണം. അപ്പൊ ആ ഗുരുവിലൂടെ നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തണം. അതാണ് ഇപ്പൊ അവിടെ അർജുനനും ചെയ്തേ. സുഹൃത് ബന്ധമായിരുന്നു എങ്കിലും ശ്രീകൃഷ്ണനിൽ നിന്ന് ആ ഉപദേശം തേടുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? വിനയത്തോടെ ആ ഗൗരവത്തോടെ വിനയത്തോടെ വേണം നമ്മൾ ഒരു ജ്ഞാനം സ്വീകരിക്കാൻ എന്ന് പഠിപ്പിച്ചു തരാണ്. അപ്പൊ ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. कार्पण्यदोषोपहत स्वभाव पृच्छामि त्वां धर्म सम्मूढचेता यच्छ्रेयस्यान्निश्चितं ब्रूहि तन्मे शिष्यस्तेहं शाधि मां त्वां प्रपन्നം. എന്താ ഇവിടെ പറയുന്നത്? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. അർജുനൻ പറയാണ്, ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഇപ്പൊ ഇവിടെ അർജുനൻ കൃഷ്ണന്റെ അടുത്ത് പറയാണ്, അതായത് ദൗർബല്യം കൊണ്ട്. കാർപ്പണ്യ ദോഷം എന്ന് പറഞ്ഞ എന്താണ്? ദൗർബല്യം. എന്ത് ദൗർബല്യം? അതായത് അർജുനൻ എന്തുകൊണ്ടാണ് ഈ ദൗർബല്യം വന്നത്? അവിടെ യുദ്ധത്തിനായി ഇതിനു മുന്നേ അർജുനൻ ഒരുപാട് യുദ്ധങ്ങൾ ചെയ്ത് ജയിച്ചവനാണ്. പക്ഷേ ഇവിടെ യുദ്ധം ചെയ്യുമ്പോൾ മാത്രം അർജുനൻ എന്താണ് ഇവിടെ ഒരു പ്രശ്നം വരുന്നത്? അതായത് എതിർപക്ഷത്ത് ആരെയാ കാണുന്നത്? ഗുരുസ്ഥാനത്തുള്ള ദ്രോണാചാര്യരുണ്ട്, കൃപാചാര്യരുണ്ട്, അവിടെ ഭീഷ്മ പിതാമഹരുണ്ട്. അപ്പൊ പിന്നെ അതേപോലെ അച്ഛന്റെ സ്ഥാനത്തുള്ളവരുണ്ട്, പിന്നെ എന്താ പറയാ സഹോദരങ്ങളുടെ സ്ഥാനത്തുള്ളവരുണ്ട്. ഇവരൊക്കെ കാണുമ്പോ ആ മാനസികമായ ദൗർബല്യം കൊണ്ട് അതാണ് പറയുന്നത് കാർപ്പണ്യ ദോഷം. അതുകൊണ്ട് എന്താണ്? ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും തന്നെ വ്യക്തമാകുന്നില്ല. അപ്പൊ അർജുനൻ ഇപ്പോ ആ ഒരു പ്രതിസന്ധിയിലാണ്, ധർമ്മസങ്കടത്തിലാണ്. ഞാനിപ്പോ എന്ത് ചെയ്യണം? ഇവിടെ വന്നു കഴിഞ്ഞു. ഇപ്പൊ ഇവരൊക്കെ കാണുമ്പോ സങ്കടം വരികയാണ്. ഇവരുടെ അടുത്ത് ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും? ഇവരോട്
ഇവരോടൊപ്പം ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും എന്നൊക്കെ തോന്നുകയാണ്. അപ്പോ ഒന്നും വ്യക്തമാകുന്നില്ല. അപ്പൊ എന്താ ചെയ്തേ? ഭഗവാനിൽ ശരണം പ്രാപിക്കുകയാണ്. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഒരു ഗുരുവിന്റെ അടുത്ത് നമ്മൾ എന്താ പറയാ, ജ്ഞാനം ആവശ്യപ്പെടുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? വളരെ വിനയപൂർവ്വം. ഇപ്പൊ അർജുനന് ചിത്രത്തിൽ കാണാം, എങ്ങനെയാണ്? മുട്ടുകുത്തിയിരിക്കുകയാണ്, കയ്യും കൂപ്പി ഇരിക്കുകയാണ്. എങ്ങനെയാണ്? ഭഗവാനിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുകയാണ്. അതുവരെ അവര് സുഹൃത്തുക്കളായിരുന്നു, പക്ഷെ ഇപ്പോ ഗുരു ശിഷ്യരായി മാറിക്കഴിഞ്ഞു. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പോ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാവും? ഭഗവാൻ ശ്രീകൃഷ്ണൻ അതുവരെ അർജുനനോട് ഒന്നും ഉപദേശം കൊടുത്തില്ല. എപ്പോഴാണോ അർജുനൻ ഭഗവാനിൽ ശരണം പ്രാപിച്ചേ, അപ്പോഴാണ് ഭഗവാൻ അർജുനന് ഉപദേശം കൊടുക്കുന്നത്. അതായത് നമുക്കും ജീവിതത്തിൽ ഭഗവാന്റെ ജ്ഞാനം സ്വീകരിക്കണമെങ്കിൽ നമ്മൾ വിനയപൂർവ്വം ഗൗരവത്തോടെ ശരണം പ്രാപിച്ചു ഭഗവാനെ ഇരിക്കുമ്പോൾ മാത്രമാണ് ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് ഭഗവാൻ മനസ്സിലാക്കി തരുള്ളൂ. അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഇത് അതീന്ദ്രിയ സാഹിത്യമാണ്, ഇതൊരു ലൗകിക സാഹിത്യമല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ അർജുനൻ ഇവിടെ ശരണം പ്രാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഈ 13ാമത്തെ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എന്താണ്? ഇവിടെ ആത്മജ്ഞാനം തരാണ് ഭഗവാൻ. നമ്മൾ എന്താണ്? നമ്മൾ കാണുന്ന ശരീരമല്ല, ആത്മാവാണെന്നുള്ള ഒരു ജ്ഞാനം ഭഗവാൻ ഇവിടെ തരുന്നു. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാൻ ശരീരസ്ഥനായ ആത്മാവ്. എന്തുകൊണ്ട് ഭഗവാൻ ഇവിടെ ശരീരസ്ഥനായ ആത്മാവ് എന്ന് പറയുന്നു? അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാവണം. അതായത് നമ്മൾ ഈ കാണുന്ന ശരീരമല്ല. നമ്മൾ എല്ലാവരും നമ്മളെ എങ്ങനെ തിരിച്ചറിയുന്നത്? അതായത് ഞാനൊരു സ്ത്രീയാണെന്ന് നമുക്ക് പുറമേ കാണുന്ന ആ ശരീരം കൊണ്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഞാനൊരു സ്ത്രീയാണെന്ന്, ഞാനൊരു പുരുഷൻ, അതൊരു നായയാണ്, അതൊരു പൂച്ചയാണ്, ഇതൊക്കെ നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്നത്? ശരീരം കൊണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ട്, അതായത് ബേസിക്കലി എല്ലാവരും എന്താണ്? ആത്മാക്കളാണ്. ബേസിക് എന്താണ്? ഭഗവാന്റെ ഒരു അംശങ്ങളാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ആത്മാക്കളാണ്. പക്ഷെ ഓരോ ശരീരം ഭഗവാൻ തന്നിരിക്കുകയാണ്. എന്തുകൊണ്ട്? കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഓരോ ശരീരം. ഈ ശരീരം എങ്ങനെ കിട്ടുന്നത്? അത് നമ്മൾ മുൻജന്മത്തിൽ എന്താണോ നമ്മൾ ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് അതിന് അനുയോജ്യമായ ശരീരം ഭഗവാൻ നമുക്ക് തരാണ്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ചിലപ്പോൾ മനുഷ്യ ശരീരം കിട്ടും, ചിലപ്പോൾ നമുക്ക് അടുത്ത ജന്മം നമുക്ക് നായയുടെ അല്ലെങ്കിൽ പൂച്ചയുടെയോ അല്ലെങ്കിൽ ആനയുടെയോ ഏത് ശരീരം വേണമെങ്കിലും ഭഗവാൻ നമുക്ക് തരാം. അത് നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ച് ഭഗവാന്റെ നിയമം പോലെ നടക്കും. അപ്പൊ ഇവിടെ ആത്മാവിന് എന്താണ് വേണ്ടത്? പ്രവർത്തിക്കണം. ആ പ്രവർത്തിക്കണമെങ്കിൽ ഒരു ശരീരം ആവശ്യമാണ്. അത് ഏത് ശരീരമായാലും ആത്മാവ് അതിന്റെ ഉള്ളിൽ ചെന്ന് ഇരിക്കും. അങ്ങനെയാണ്. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് എന്താ സംഭവിക്കുന്നത്? അത് ഉള്ളിലിരിക്കുന്നുണ്ട്. പക്ഷെ ശരീരത്തിൽ എന്താ സംഭവിക്കുന്നത്? ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതായത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ശൈശവ അവസ്ഥയിലിരിക്കും, പിന്നീട് ബാല്യത്തിലേക്ക് പോകും, പിന്നെ യൗവനത്തിലേക്ക്, പിന്നെ വാർദ്ധക്യത്തിലേക്ക്. നമുക്ക് തന്നെ മനസ്സിലാക്കാം, നമ്മുടെ പഴയ ഫോട്ടോസ് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ യാത്രയിൽ നമ്മൾ എത്രത്തോളം മാറി അല്ലെ നമ്മുടെ ശരീരം. നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ എന്തിനാ സംഭവിക്കുന്നത്? ഈ ശരീരത്തിലാണ്. അപ്പൊ നമ്മൾ അതേ വ്യക്തി തന്നെയല്ലേ? നമ്മൾ അതേ വ്യക്തിയാണ്. ജനിച്ചപ്പോ തൊട്ട് ഈ നേരം വരെ നമ്മൾ എന്താണ്? അതേ വ്യക്തി തന്നെ. ഒരേ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, പിന്നെ ഓരോ രോഗങ്ങൾ ബാധിക്കും നമ്മളെ. അപ്പൊ ഇതൊക്കെ എന്താണ്? ആ മാറ്റങ്ങൾ ഏതിനാ സംഭവിക്കുന്നത്? ശരീരത്തിന്. പക്ഷെ അപ്പൊ എന്താ സംഭവിക്കുക? ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവസാനം എന്താവും? മരണപ്പെട്ടു കഴിയുമ്പോൾ മരണശേഷം എന്താ സംഭവിക്കുക? മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഏത്? ആത്മാവ്. അപ്പൊ ഉള്ളിലിരിക്കുന്ന ആത്മാവ് എന്താ ചെയ്യുന്നത്? അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. നമ്മൾ ശരീരം മാറുന്നു, പക്ഷെ ആത്മാവ് മാറുന്നില്ല. ആത്മാവ് അതേപോലെ ഉണ്ടായിരിക്കും. എന്നിട്ട് എന്താ സംഭവിക്കുക? ഈ ശരീരം മരണപ്പെടുമ്പോൾ ആ ആത്മാവ് പുറത്തേക്ക് വരും. ആത്മാവ് ഈ ശരീരം വിട്ട് പുറത്തേക്ക് വരുന്നു. അത് മറ്റൊരു ശരീരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, കാത്തിരിക്കും. മറ്റൊരു ശരീരം ഭഗവാൻ കൊടുക്കുന്നത് വരെ ആ ആത്മാവ് കാത്തിരുന്ന് ആ ശരീരത്തിലേക്ക് പോകും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ പോകുമ്പോ എന്താണത്? നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം കൊണ്ടുപോകുന്നു. അങ്ങനെയാണ്. അപ്പോ സമചിത്തനായ ഒരാൾക്ക്, ആരാണോ സമചിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് സുഖം വന്നാലും ദുഃഖം വന്നാലും നമുക്ക് യാതൊരു വിഷമവും തോന്നാൻ പാടില്ല. എല്ലാം ഒരുപോലെ സ്വീകരിക്കുന്ന ഒരാൾക്ക്, അത് മരണം സംഭവിച്ചാലും അല്ലെങ്കിൽ ഒരു കുട്ടി ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും നമുക്ക് എന്താണ്? ഒരു വ്യത്യാസം കാണാൻ പാടില്ല. കാരണം എന്താണ്? ഇതൊക്കെ ആത്മാവിന്റെ ആണ്. അപ്പൊ ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ശരീരങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. ഇത് അർജുനനോട് ഭഗവാൻ കൊടുക്കുന്ന ജ്ഞാനമാണ്, ആത്മജ്ഞാനമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ശരീരം എന്ന്. ഈ പുറമേ
കാണുന്ന ശരീരം. അപ്പൊ നമ്മൾ ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ, ഞാൻ ഒരു സ്ത്രീ എന്ന് കണക്കാക്കി ഞാൻ എന്റെ പേര് പറയും, ഒരാൾ ഒരു പുരുഷൻ എന്ന് കണക്കാക്കി പുരുഷന്റെ പേര് പറയും. അപ്പൊ എങ്ങനെയാണ് അത് നമ്മൾ ശരീരം കൊണ്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം ഒരു ആത്മാക്കൾ. അപ്പൊ ഈ ആത്മാവിന് 2 ആവരണങ്ങളുണ്ട്. ഏതാണ്? ആദ്യത്തെ ആവരണം എന്താണ്? സൂക്ഷ്മ ശരീരം എന്ന് പറയും. ആ സൂക്ഷ്മ ശരീരം എന്താണ് അതിലുള്ളത്? മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, 3 കാര്യങ്ങളുണ്ട്. അപ്പോ ആത്മാവ് ഉണ്ട്. ആത്മാവിന് ആദ്യത്തെ ആവരണം എന്താണ്? സൂക്ഷ്മമായ ശരീരം. അത് നമ്മുടെ കണ്ണിലേക്ക് കാണില്ല. അപ്പൊ ആ ആത്മാവിന് ആദ്യം കവർ ചെയ്യുന്നത് എന്താണ്? ആവരണം 3 കാര്യങ്ങളുണ്ട്. മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, മിഥ്യ അഹംഭാവം. എന്താണ് ഈ മിഥ്യ അഹംഭാവം പറയുന്നത്? അതായത് ഞാൻ ഈ ശരീരമാണ്, ആത്മാവല്ല എന്ന് തെറ്റിദ്ധരിക്കലാണ് മിഥ്യ അഹംഭാവം. എപ്പോഴാണോ നമുക്ക് ജ്ഞാനത്തിന്റെ കണ്ണുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഒരു ആത്മാവാണെന്ന് മനസ്സിലാക്കുമ്പോൾ അത് ശരിയായ അഹംഭാവമായി മാറും. അപ്പോ മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, മിഥ്യാഹംഭാവം ആത്മാവിനെ ആവരണം ചെയ്യുന്നു. അത് സൂക്ഷ്മ ശരീരം. ഇനി അതിന്റെ പുറമെ ഒരു ശരീരമുണ്ട്. ഏതാണ്? ഇപ്പൊ നമ്മളൊക്കെ കാണുന്നത്, നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്ന ഒരു ശരീരം. അത് നായ, പൂച്ച, മനുഷ്യൻ, അത് ഒരു മീനാണ്, ഇങ്ങനെയൊക്കെ നമുക്ക് തിരിച്ചറിയുന്നത് എന്താണ്? കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ശരീരമാണ് സൂക്ഷ്മ ശരീരം. കഴിഞ്ഞപ്പോ സ്ഥൂല ശരീരം. കണ്ണുകൊണ്ട് കാണുന്ന ശരീരം ഏതാണ്? സ്ഥൂല ശരീരം. അപ്പൊ ആ സ്ഥൂല ശരീരം എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്? ഈ പഞ്ചമഹാഭൂതങ്ങൾ ഈ ചിത്രത്തിൽ കാണാം. ഏതൊക്കെയാണ്? അതായത് അഗ്നി, ജലം, ആകാശം, വായു, ഭൂമി. എന്താണ്? പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ഈ കാണുന്ന ശരീരം. അത് നമ്മൾ ജഡവസ്തുക്കൾ എന്ന് പറയും. അപ്പൊ ഈ ജഡവസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ശരീരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മരണപ്പെടുമ്പോൾ ഈ 5 മഹാഭൂതങ്ങളിൽ, പഞ്ചമഹാഭൂതങ്ങളിൽ അത് ലയിച്ചു പോകുന്നു. ഈ പുറമേ കാണുന്ന ശരീരത്തിന് നാശം സംഭവിക്കുന്നു. മരണത്തിന് ശേഷം അത് ഉണ്ടാകില്ല. പക്ഷെ അതിന്റെ ഉള്ളിലുള്ള ആ സൂക്ഷ്മ ശരീരത്തിന് ഒരു തരത്തിലും നാശം സംഭവിക്കില്ല. അതെന്താണ്? മരണസമയത്ത് ആത്മാവിന്റെ കൂടെ സൂക്ഷ്മ ശരീരവും പുറത്തേക്ക് പോകുന്നു. അത് നമ്മുടെ കണ്ണിലേക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ഇതിങ്ങനെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് എങ്ങനെയാണ്? പുറമെ കാണുന്നത് പഞ്ചമഹാഭൂതങ്ങൾ, അതായത് അഗ്നി, വായു, വെള്ളം, ജലം, ആകാശം, ഭൂമി, ഇങ്ങനെയാണ്. അപ്പൊ ഇവിടെ എന്താ കാണുന്നത്? നമുക്ക് ശരീരത്തിലെ മാറ്റങ്ങൾ. ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ. അതായത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ, ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യം ഏതവസ്ഥയിലാണ്? ശൈശവാവസ്ഥയില്. ശൈശവാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് അത് കിടക്കുക. അത് കഴിഞ്ഞിട്ട് ബാല്യാവസ്ഥ. ബാല്യാവസ്ഥ എന്ന് പറയുമ്പോൾ കുറച്ച് മുട്ടുകുത്തിയൊക്കെ നടക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന അവസ്ഥ, എഴുന്നേറ്റ് നിൽക്കുന്നു, അങ്ങനെയുള്ള അവസ്ഥ. പിന്നെ കൗമാരം, അത് കഴിഞ്ഞ പിന്നെ യൗവനം, അത് കഴിഞ്ഞാൽ വാർദ്ധക്യം. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വയസ്സാകുന്നു, നമുക്ക് ഓരോ രോഗങ്ങൾ നമ്മളെ ബാധിക്കുന്നു. അത് കഴിഞ്ഞ എന്താണ്? നമ്മൾ മരണപ്പെടുന്നു, നമ്മൾ മരിച്ചു പോകുന്നു. പക്ഷേ ഇവിടെ ഈ ചിത്രത്തിൽ ഒരു സംഭവം കാണാം. എന്താണത്? ആ വെളുത്ത നിറത്തിൽ ഇങ്ങനെ ഒരു സംഭവം പോണത് എന്താണത്? അത് ആത്മാവാണ്. അതായത് കാണിക്കുകയാണ്, ശൈശവ അവസ്ഥ ആയിക്കോട്ടെ, അത് ബാല്യാവസ്ഥ ആയിക്കോട്ടെ, കൗമാരായിക്കോട്ടെ, യൗവനായിക്കോട്ടെ, വാർദ്ധക്യമായിക്കോട്ടെ, ആ വ്യക്തിയുടെ ശരീരം മാറുന്നുണ്ട്, പക്ഷെ ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ആത്മാവ് അതുപോലെ തന്നെ ഉണ്ടാകുമെന്ന് കാണിക്കുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഉദാഹരണം, അതായത് നമുക്കൊരു കാറുണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്ത് കാറുണ്ട്. കാറിൽ നമ്മൾ ഇന്ധനം നിറച്ചിരിക്കുന്നു. അതിൽ പെട്രോൾ ആവട്ടെ, ഡീസൽ ആവട്ടെ, നമ്മളെല്ലാം നിറച്ചു വെച്ചിരിക്കുന്നു. കാറൊക്കെ നല്ല കണ്ടീഷനിലാണ്. പക്ഷെ കാറ് സ്വയം ചലിക്കുമോ? ഒട്ടും തന്നെ ഇല്ല, അല്ലെ? അത് ഒരു തരത്തിലും സ്വയം ചലിക്കില്ല. അവിടെ എന്താ വേണ്ടത്? കാറ് ചലിക്കണമെങ്കിൽ അവിടെ എല്ലാം ഉണ്ടായിട്ടും ആര് വേണം? അവിടെ ഡ്രൈവർ വേണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരത്തില് എല്ലാ അവയവങ്ങളും ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ അതിന്റെ ഉള്ളില് ആരുണ്ടായിരിക്കണം? ആത്മാവ്. ആ ആത്മാവില്ലെങ്കിൽ ശരീരം ഒരു തരത്തിലും പ്രവർത്തിക്കില്ല. കാരണം ഇപ്പൊ നമുക്കറിയാം, അതുവരെ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തി, അതുവരെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി മരണപ്പെടുമ്പോൾ ഒരു നിമിഷത്തിനകം എന്താ സംഭവിക്കുക? നിശ്ചലമായി കിടക്കുന്നു, ഒരു തരത്തിലും അനങ്ങാൻ പറ്റാതെ. എന്താണ് സംഭവിക്കുന്നത്? അവിടെ എന്തില്ല? അവിടെ അവയവങ്ങളുണ്ട്, എല്ലാം ഉണ്ടല്ലോ. പക്ഷെ എന്താണ് അവിടെ ഇല്ലാത്തത്? അതായത് ആത്മാവ്. ആത്മാവ് എന്ത് ചെയ്തു? ആ ശരീരം ത്യാഗം ചെയ്ത് ആത്മാവ് പുറത്തേക്ക് പോയി. അപ്പൊ എന്താണ്? ആ ശരീരത്തിന് ഒരു വാല്യൂ ഇല്ല, ഒരു തരത്തിലും മൂല്യമില്ല. ആ ശരീരത്തിന് നിശ്ചലമായി കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതേപോലെ തന്നെ ഒരു കാറ് ചലിക്കണമെങ്കിൽ ഡ്രൈവർ വേണം. അതേപോലെ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ അതിന്റെ ഉള്ളിൽ ആരുണ്ടായിരിക്കണം? ആത്മാവ് ഉണ്ടായിരിക്കണം. ആത്മാവില്ലെങ്കിൽ ആ ശരീരം നഷ്ടപ്പെടും. ആ ശരീരത്തിന് യാതൊരു വാല്യൂ ഉണ്ടാവില്ല. ഇത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ജ്ഞാനം കൊടുക്കുകയാണ് ആത്മാവിന്റെ. ഇപ്പൊ ഇവിടെ എന്താണ് കാണുന്നത് നമ്മള്? അതായത് 84 ലക്ഷം
ജീവജാലങ്ങളെയാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഭഗവാൻ എന്താണ് 84 ലക്ഷ ജീവജാലങ്ങളെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് കണക്ക്? അവിടെ നമുക്ക് വൃക്ഷങ്ങളെ കാണാം, ജലചരങ്ങളെ കാണാം, മനുഷ്യന്മാരെ കാണാം, പക്ഷി മൃഗാദികളെ കാണാം. അപ്പൊ ഓരോ കണക്കുണ്ട്, ഭഗവാൻ തന്നിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഇത് നമുക്ക് വിഷ്ണു പുരാണത്തിൽ ലഭിക്കുന്ന കാര്യമാണ്. അതായത് ജലത്തിൽ എത്രയാണ്? 9 ലക്ഷം. എത്രയാണ്? 84 ലക്ഷം ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ജലത്തിൽ 9 ലക്ഷം ഉണ്ടായിരിക്കും. പിന്നെ മരങ്ങളായിട്ട് 20 ലക്ഷം ഉണ്ട്. മരങ്ങളായിട്ട് എത്രയാണ്? 20 ലക്ഷം ഉണ്ട്. ഇഴജന്തുക്കൾ അതായത് ചെറിയ പ്രാണികൾ 11 ലക്ഷം ഉണ്ട്. പിന്നെ പക്ഷികൾ 10 ലക്ഷം ഉണ്ട്. പ്രാണികൾ 30 ലക്ഷം. മനുഷ്യന്മാർ എത്രയാണ്? 4 ലക്ഷം. അപ്പൊ ഒന്നുകൂടി പറയാം. ജലത്തിൽ 9 ലക്ഷം ഉണ്ട്. മരങ്ങളായി 20 ലക്ഷം. ഇഴജന്തുക്കളായി 11 ലക്ഷം. പക്ഷികളായി 10 ലക്ഷം. നാൽക്കാലികളായി പ്രാണികളായി 30 ലക്ഷം. മനുഷ്യന്മാർ 4 ലക്ഷം. അപ്പൊ നമുക്ക് ചിന്തിക്കാം, മനുഷ്യന്മാർ 4 ലക്ഷം എന്ന് പറയുമ്പോൾ കോടാനുകോടി മനുഷ്യന്മാരുണ്ട് അല്ലെ? എന്തുകൊണ്ടാണ് ഈ 4 ലക്ഷം പറയുന്നത്? അതായത് എണ്ണത്തിലല്ല പറയുന്നത്, നമ്മൾ സ്പീസീസ് എന്ന് പറയില്ലേ, ആ ഒരു രീതികൾ, വ്യത്യസ്തമായ രീതികളിലെ മനുഷ്യന്മാരെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് 4 ലക്ഷം പറയുന്നത്. അതായത് ഗന്ധർവന്മാര്, കിന്നരന്മാര്, പിന്നെ കിംപുരുഷന്മാർ, അങ്ങനെ പലതും ഉണ്ട്. 14 ലോകങ്ങളുണ്ട്. 9-ാം അധ്യായത്തിൽ നമുക്ക് പഠിക്കാം. അങ്ങനെ ഓരോ ഗ്രഹങ്ങളിലും ഓരോ തരത്തിലുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് 4 ലക്ഷം രീതിയാണ് അത് പറയുന്നത്, എണ്ണത്തിലല്ല. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക. 84 ലക്ഷം ജീവജാലങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? അതായത് ഇവിടെ ഈ ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? ഇവിടെ ഒരു കിളിക്കൂട് കാണുന്നുണ്ട്. ആ കിളിക്കൂടിന്റെ ഉള്ളില് ഒരു കിളി ഇരിക്കും. കിളി എന്താണ്? ചത്ത് കിടക്കാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്? ആ കിളി ചത്ത് കിടക്കുന്നു. പക്ഷെ ആ സ്ത്രീ എന്താ ചെയ്യുന്നത്? കിളിക്കൂട് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യാണ്. അതായത് അതിനെ പെയിന്റ് അടിക്കുന്നു, അതിനെ വളരെയധികം സുന്ദരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ഉള്ളിലിരിക്കുന്ന ആ കിളി എന്താണ്? അത് ചത്ത് കിടക്കാണ്. അപ്പൊ അതിനെ നോട്ട് ചെയ്യുന്നില്ല, അതിനെ അബ്സർവ് ചെയ്യുന്നില്ല. അപ്പൊ ഇതേപോലെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ കിളിക്കൂട് എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. പക്ഷെ അതിന്റെ ഉള്ളിലുള്ള ആത്മാവ് എന്താണ്? ആ കിളിയെ പോലെയാണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഈ കിളിക്കൂട്, അതായത് ഈ ശരീരം, പുറമേ കാണുന്ന ശരീരത്തെ നമ്മൾ വളരെ ഭംഗിയാക്കി വെക്കും. എങ്ങനെ ചെയ്യും? നമ്മൾ ദിവസേന കുളിക്കുന്നു, നല്ല വസ്ത്രങ്ങൾ അണിയുന്നു, നമ്മൾ എന്താണ് അതിനെ ഭക്ഷണം കൊടുത്ത് പോഷിപ്പിച്ചു വെക്കുന്നു, പിന്നെ നമ്മൾ യോഗ ചെയ്യുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. എന്തുകൊണ്ട്? നമ്മുടെ ആ ശാരീരിക സൗന്ദര്യം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. പക്ഷെ അതിന്റെ ഉള്ളിലുള്ള ആത്മാവിന് നമ്മൾ ഒന്നും കൊടുക്കുന്നില്ല, ഭക്ഷണം ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ആത്മാവ് നശിക്കില്ല, പക്ഷെ ആത്മാവിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ആത്മാവിനെ രക്ഷിക്കണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അതിനെന്താണ് ഭക്ഷണം? അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇന്നലത്തെ ക്ലാസ്സിൽ, അതായത് നമ്മൾ ഇപ്പൊ 4 കാര്യങ്ങൾ, അതായത് ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, പ്രത്യുൽപാദനം ചെയ്യുക, പ്രതിരോധിക്കുക, ഈ 4 കാര്യങ്ങൾ ചെയ്താൽ നമുക്കും ആ പക്ഷിമൃഗാദികൾക്കും യാതൊരു വ്യത്യാസവുമില്ല. കാരണം അവരും അത് ചെയ്യുന്നു, നമ്മൾ കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ നമ്മളും ചെയ്യുന്നു. അപ്പൊ ഒരു വ്യത്യാസവും ഇല്ല. പക്ഷെ നമ്മൾ എങ്ങനെ ചെയ്യണം? നമ്മൾ ഇതൊക്കെ കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ ചെയ്തത് കൊണ്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ ഒന്ന് വേറെ ചെയ്യണം. എന്താണത്? ധർമ്മം. നമ്മൾ ആ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ അവരിൽ നിന്ന് വ്യത്യാസപ്പെടുന്നത്. അല്ലെങ്കിൽ നമുക്കും അവർക്ക് യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ എന്താണ് ഈ ധർമ്മം? നമ്മൾ പറഞ്ഞു ധർമ്മസ്യ പ്രഭു അച്യുതഃ. നമ്മൾ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ അവിടെ ആരുണ്ടാവും? ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ഉണ്ടാകും. എന്താണ് ഈ ധർമ്മം? അതായത് ശരി എന്താ, തെറ്റെന്താ, ഞാൻ ചെയ്യേണ്ടത് എന്താ, ചെയ്യരുതാത്തത് എന്താ നമുക്ക് അറിഞ്ഞിരിക്കണം. ഇതൊക്കെ എങ്ങനെയാ മനസ്സിലാകുക? ജ്ഞാനത്തിന്റെ കണ്ണുണ്ടായിരിക്കണം. അതെങ്ങനെയാ കിട്ടുക? നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം. ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കണം. എങ്കിലേ നമുക്ക് ഈ ജ്ഞാനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇരുട്ടിലാണ്. നമ്മൾ ഒരുപാട് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം നേടിയെടുക്കും, പക്ഷെ യാതൊരു കാര്യവുമില്ല. കാരണം അത് ഈ മരണത്തിൽ അവസാനിക്കും. പക്ഷെ ഈ ആത്മീയ ജ്ഞാനം നേടിയെടുത്താൽ നമുക്കത് ജന്മങ്ങളോളം നമ്മളെ അത് കാത്തു രക്ഷിക്കും. അതുകൊണ്ടാണ് ആത്മീയമായ ജ്ഞാനാർജനം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു ധർമ്മം ചെയ്യണമെന്ന്. ഏതാണ് ധർമ്മം? എങ്ങനെയാണ് ധർമ്മം മനസ്സിലാക്കുക? അതായത് ധർമ്മം എന്ന് പറയുമ്പോൾ 2 രീതിയിലാണ് ധർമ്മം. അതായത് സ്വധർമ്മ, സനാതന ധർമ്മ. എന്താണ് സ്വധർമ്മം എന്ന് പറയുമ്പോൾ? സ്വധർമ്മം എന്ന് പറയുമ്പോൾ അതായത് ഇപ്പൊ ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു ഭാര്യയായിരിക്കാം, ഞാനൊരു മകളാണ്, ഞാനൊരു അമ്മയാണ്, ഞാനൊരു പെങ്ങളാണ്. ഇങ്ങനെ പല റോൾസ് ഉണ്ട്. നമുക്ക് എന്താണ്? പല രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊക്കെ ഞാൻ നിർവഹിക്കണം. ഞാനൊരു ജോലിക്ക് പോകുന്നു, എന്റെ പണം സമ്പാദിക്കുന്നു, എന്റെ കുടുംബത്തെ നോക്കുന്നു. ഇതൊക്കെ എന്താണ്? സ്വധർമ്മം. എന്റെ കടമകളാണ്, അത് ഞാൻ നിർവഹിച്ചേ പറ്റുള്ളൂ. കാരണം കർമ്മം ചെയ്യാതെ ഇവിടെ ആർക്കും തന്നെ ഇരിക്കാൻ കഴിയില്ല. കർമ്മം ചെയ്യണം, അതൊക്കെ ഞാൻ ചെയ്യണം, സ്വധർമ്മ. പക്ഷെ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്യണം? സനാതന
സനാതന ധർമ്മ. എന്താണ് സനാതന ധർമ്മ? അതാണ് നമ്മുടെ ആത്മാവിനുള്ള ഭക്ഷണം. എന്താണ് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹരിനാമം ജപിക്കുന്നത്, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുന്നത്, ഏകാദശി എന്നുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്, പിന്നെ ഭഗവത് സേവനം. എന്താണ് ഭഗവത് സേവനം? അത് നമുക്ക് പിന്നീട് മനസ്സിലാക്കുക കൂടുതലും. അതായത് 9 രീതിയിൽ നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും. എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാനെ 9 രീതിയിൽ നമുക്ക് ഭാഗവതത്തിൽ വരുന്നുണ്ട്. 9 രീതിയിൽ നമുക്ക് ഭഗവാനെ സേവനം അനുഷ്ഠിക്കുക. എങ്ങനെയാണ്? വെറുതെ നമ്മൾ അമ്പലത്തിൽ പോയതുകൊണ്ട് മാത്രം ഭഗവാനെ സേവനമാകുന്നില്ല. എന്താണ് 9 രീതിയിലുള്ള സേവനം? അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 രീതിയുണ്ട്, ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ശ്രവണമാണ്. ആദ്യത്തെ ഒരു സേവനമാണ് ഭഗവാന്. എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതും കൂടി ഒരു ആത്മാവിനുള്ള ഭക്ഷണമാണ്. നമ്മൾ ആത്മാവിന് ഭക്ഷണം കൊടുക്കുകയാണ്. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആത്മാവിനൊരു ആനന്ദം കിട്ടും. അതാണ് വേണ്ടത്. അപ്പൊ ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എന്താണ്? ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നത്, ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുക. ഇങ്ങനെയുള്ള ആ തപശ്ചര്യകൾ ചെയ്യുമ്പോൾ എന്താണ്? അത് ആത്മാവിന്റെ ഭക്ഷണമാണ്. അപ്പോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള്. പിന്നെ നമ്മൾ പറഞ്ഞു ശരീരം മാറും അല്ലെ. നമ്മൾ ഈ ഭൗതികമായി കാണുന്ന ശരീരം ബാല്യ, കൗമാരം, യൗവനം ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. അപ്പൊ ഈ ശാരീരികമായിട്ട് നമ്മുടെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളും കൂടി മാറുകയാണ്. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുക? ഇപ്പൊ ബാല്യാവസ്ഥയിലുള്ള ഒരു കുഞ്ഞിന് നമ്മൾ കാറ് വാങ്ങിക്കൊടുക്കില്ല. കാരണം എന്താണ്? ആ ബാല്യാവസ്ഥയിലുള്ള കുഞ്ഞിന് എന്താ വേണ്ടത്? ട്രൈസൈക്കിൾ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ കുറച്ചും കൂടി കുഞ്ഞ് വലുതായി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? കുട്ടിക്ക് നമ്മൾ ബൈസിക്കിൾ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ യൗവനാവസ്ഥയിൽ എത്തുമ്പോൾ നമ്മൾ 2 വീലർ വാങ്ങുന്നു. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ 4 വീലർ വാങ്ങുന്നു. അപ്പോൾ നമ്മുടെ ശരീരം മാറുന്നതനുസരിച്ച് നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇഷ്ടങ്ങളും കൂടി മാറുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഇവിടെ എന്താ കാണുന്നത്? ഇവിടെ ഈ ശരീരത്തിന്റെ എന്താ പറയാ, നമ്മൾ സൈക്കിൾ ഓഫ് റിപ്പീറ്റേഷൻ ഓഫ് ബർത്ത് ആൻഡ് ഡെത്ത് എന്ന് പറയും. അതായത് ജനന മരണ ചക്രത്തിന്റെ ആവർത്തനം. എന്താണ്? ജനന മരണ ചക്രത്തിന്റെ ആവർത്തനം നടക്കുകയാണ്. എന്താണ് ആവർത്തനം? അതായത് ഇവിടെ നമുക്ക് ഗർഭാശയം കാണാം. അവിടെ ചിത്രത്തിൽ എന്താണ്? ഒരു ഗർഭാശയത്തിൽ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് പുറത്ത് ജനിച്ചു കഴിഞ്ഞു. ജനിച്ച് ബാല്യാവസ്ഥ, കൗമാരം, യൗവനം, പിന്നെ വാർദ്ധക്യം കഴിഞ്ഞു. അപ്പൊ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ്? വീണ്ടും ആത്മാവ് എന്താണ്? അത് നശിക്കുന്നില്ല. ആത്മാവ് അവിനാശിയാണ്. ഒട്ടും തന്നെ നാശം സംഭവിക്കില്ല. ആത്മാവ് എന്ത് ചെയ്തു? വീണ്ടും ഒരു എന്താ പറയാ, വേറൊരു ഗർഭാശയം തേടി പോകുന്നു. വേറൊരു ഗർഭാശയം എന്ന് പറയുമ്പോൾ അത് മനുഷ്യന്റെ തന്നെ ആവണം എന്നില്ല. അത് പക്ഷിയുടെ ആയിരിക്കാം, അല്ലെ മൃഗത്തിന്റെ ആയിരിക്കാം, അത് ആനയുടെ ആയിരിക്കാം, പൂച്ചയുടെ ആയിരിക്കാം, എന്ത് വേണേലും ആയിരിക്കാം. അത് വേറൊരു ശരീരം അന്വേഷിച്ചു പോവുകയാണ്. അപ്പൊ അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ ഈ ആത്മാവ് എന്താണ്? ഓരോ ശരീരം മാറുകയാണ്. അപ്പോ ജനന മരണത്തിന്റെ ചക്രത്തിൽ നമ്മൾ കുടുങ്ങിയിരിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ശങ്കരാചാര്യർ പറയുന്നില്ലേ, പുനരപി ജനനം, പുനരപി മരണം, പുനരപി ജനനി ജഠരേ ശയനം. ഇതിങ്ങനെ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. എന്ന് വരെ? അതായത് എപ്പോ വരെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, എപ്പോ വരെ നമ്മൾ ഈ ആത്മാവിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, നമ്മൾ എങ്ങനെയാണ് ഈ ആത്മാവിനെ മോചിപ്പിക്കുക എന്നത് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും കർമ്മം ചെയ്യുന്നു. കർമ്മം ചെയ്ത് കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കുക തന്നെ നമ്മൾ ചെയ്യും. അപ്പൊ നമ്മുടെ ആത്മാവിന് വളരെയധികം ക്ഷീണം തോന്നും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കാലം മനുഷ്യനായി ജനിക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു നായയുടെ ജന്മത്തിൽ പോകുന്നു, പിന്നെ പൂച്ചയുടെ ജന്മത്തിലേക്ക് പോകും. അപ്പൊ നമ്മൾ ഈ 84 ലക്ഷം യോനികൾ പറഞ്ഞു അല്ലെ, 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. അതുകൊണ്ട് നമ്മളിപ്പോ ഭാഗവതം എടുത്താലും ഭഗവത്ഗീത എടുത്താലും എവിടെയും ഒരു കാര്യം പറയുന്നുണ്ട്. ഏതൊരു സ്ക്രിപ്ചർ അല്ലെങ്കിൽ നമ്മൾ ധർമ്മഗ്രന്ഥങ്ങൾ എടുത്താൽ അതിലെന്താ പറയുന്നത്? മാനുഷ ജന്മം, അതായത് മാനവ ജന്മം ദുർലഭം. വളരെ ബുദ്ധിമുട്ടി, വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നമുക്ക് ഈ മാനവ ജന്മം കിട്ടുന്നത്. അത് നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. കാരണം നമുക്കറിയാം, ഒരു മീനിനെ കാണുമ്പോൾ, ഒരു പക്ഷി, മൃഗാദികളെ കാണുമ്പോൾ അവർക്കുള്ള ബുദ്ധിശക്തിയല്ല ഭഗവാൻ മനുഷ്യന് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താണ്? മനുഷ്യന് കൊടുത്തിട്ടുള്ള ബുദ്ധിശക്തി ഉപയോഗിച്ച് ജീവിതം മെച്ചപ്പെടുത്താനല്ല അത് തന്നിട്ടുള്ളത് ഭഗവാൻ. ആ ബുദ്ധിശക്തി കൂടുതൽ എന്തുകൊണ്ടാണ് തന്നിട്ടുള്ളത്? അത് ഉപയോഗിച്ച് വേണം നമുക്ക് ഈ ചക്രത്തിൽ നിന്ന് മോചനം നേടാൻ. അതായത് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് എങ്ങനെ മോചനം നേടണമെന്ന് ഈ മനുഷ്യന് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ ആർക്കും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളിവിടെ വേറെ പക്ഷി മൃഗാദികളെ കൊടന്നിരുത്തി ഈ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ? അവർക്ക് ഗ്രഹിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ നമുക്ക് പറ്റും. കാരണം ഭഗവാൻ നമുക്ക് അത് ഗ്രഹിക്കാനുള്ള ഒരു ബുദ്ധിശക്തി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ മനസ്സിലാക്കിയിട്ട് എങ്ങനെ ഞാൻ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടണം എന്ന് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ഈ ഭഗവത്ഗീതയും ഭാഗവതത്തിന്റെയും ഒക്കെ പ്രസക്തി. നമ്മൾ നിത്യേന ഗ്രന്ഥങ്ങൾ പഠിക്കണമെന്ന്
എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു, വരുന്നു, പോകുന്നു, അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇന്നിപ്പോ ഈ കുടുംബമാണെങ്കിൽ നാളെ വേറൊരു കുടുംബത്തിൽ നമ്മൾ ജനിക്കുന്നു, വേറൊരു അച്ഛനമ്മ, വേറൊരു ഭർത്താവ്, വേറെ മക്കൾ, ഇങ്ങനെയൊക്കെ ഇത് മാറി മാറിയിരിക്കും. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടിയെടുക്കണം. ഇവിടെ നമ്മൾ പറഞ്ഞു 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു എന്ന്. എന്താണ് ഈ 84 ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? അതായത് ഈ 84 ജീവജാലങ്ങളെ സൃഷ്ടിച്ചപ്പോൾ ഭഗവാൻ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഒരു പരമാത്മാ രൂപത്തിൽ ചതുർഭുജാധാരിയായിട്ടുള്ള ആ പരമാത്മ എന്ത് ചെയ്തു? എല്ലാവരുടെ ശരീരത്തിന്റെ ഉള്ളിൽ ഭഗവാൻ വസിക്കുന്നു. പരമാത്മാ രൂപത്തിൽ ഇപ്പൊ കാണുന്ന, ഇവിടെ ഈ കാണുന്ന ചിത്രത്തില് അത് ജലചരങ്ങളായിക്കോട്ടെ, അത് പക്ഷികളായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, അത് മനുഷ്യനായിക്കോട്ടെ, ഇഴജന്തുക്കളായിക്കോട്ടെ, എല്ലാത്തിലും ആരുണ്ട്? ഭഗവാനുണ്ട്. ഏത് രൂപത്തിൽ? ചതുർഭുജാധാരിയായ വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വസിക്കുന്നു. അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ ആരുണ്ട്? ആത്മാവുണ്ട്. ഓരോ ശരീരത്തിന്റെ ഉള്ളില് ആത്മാവും അതിന്റെ കൂടെ പരമാത്മാവും ഉണ്ട്. അപ്പോ രണ്ടുപേരും സുഹൃത്തുക്കളെ പോലെ ഉള്ളിലുണ്ട്. ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തായിട്ട് ഉള്ളിൽ വസിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് തിരിച്ചറിയണം എന്ന് മാത്രം. അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് നമ്മൾ ഏതൊരു പക്ഷിയെ കാണുമ്പോൾ, ഏതൊരു മൃഗത്തെ കാണുമ്പോൾ, ഏതൊരു ഇഴജന്തുക്കളെ, എല്ലാവരും ആരെ കാണുമ്പോഴും നമ്മൾ അവരെ ഉപദ്രവിക്കാൻ പാടില്ല. കാരണം എന്താണ്? അതിന്റെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. ഏത് രൂപത്തിൽ? പരമാത്മാ രൂപത്തിൽ. അപ്പൊ നമ്മൾ അൺനെസസറി, നമ്മൾ ആവശ്യമില്ലാതെ എല്ലാവരും ഉപദ്രവിച്ച് നടക്കുമ്പോൾ എന്താണ്? ഭഗവാൻ സാക്ഷിയാണ്, എല്ലാത്തിനും സാക്ഷിയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെ ഫലത്തിന് ഭഗവാൻ സാക്ഷ്യം വഹിക്കുന്നു. എന്നിട്ട് നമുക്ക് അടുത്ത ജന്മത്തിൽ അങ്ങനെ ഒരു യോനി, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമ്മൾ അതിന്റെ ഫലങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ നമുക്കത് എപ്പോഴും ബോധം ഉണ്ടായിരിക്കണം. എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു, എല്ലാ കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയാണ്. പിന്നെ അർജുനൻ 5 കാര്യങ്ങൾ കൊടുത്തു അല്ലെ, 5 കാര്യം പറഞ്ഞു. അതായത് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള 5 കാരണങ്ങൾ കൊടുത്തു വിഷാദത്തിന്റെ. അതിൽ രണ്ടാമത്തെ കാരണം എന്തായിരുന്നു? ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞു. ആ ഭൗതിക സുഖാനുഭവങ്ങൾ പറഞ്ഞതിന് ഭഗവാൻ കൊടുക്കുന്ന ഉത്തരമാണ് 2:14 ഈ ശ്ലോകം. മാത്ര സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യ താംസി ശിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ അത്രേ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അതായത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, സുഖമായാലും ദുഃഖമായാലും ക്ഷണികങ്ങളാണ്. അതായത് ഇന്ന് സുഖമാണെങ്കിൽ അത് നാളെ ദുഃഖമാകും, ഇന്ന് ദുഃഖമാണെങ്കിൽ നാളെ സുഖം. അപ്പൊ ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിഗതമായ ഓരോ അവസ്ഥകളാണ്. ഇപ്പൊ എനിക്ക് സുഖമാണെങ്കിൽ അത് മറ്റുള്ളവരുടെ സുഖമായിക്കൊള്ളുന്നില്ല, എന്റെ ദുഃഖം മറ്റുള്ളവരുടെ ദുഃഖമായിക്കൊള്ളുന്നില്ല. ഇപ്പൊ എനിക്ക് കൈ മുറിയുമ്പോൾ അത് എനിക്ക് മാത്രമേ വേദന ഉണ്ടാകുള്ളൂ. കാരണം എന്താ വെച്ചാൽ എന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് ആ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അത് എന്റെ വ്യക്തിഗതമായിട്ടുള്ള ഒരു അനുഭവമാണ്. അത് മറ്റുള്ളവരുടെ വേദനയാക്കാൻ പറ്റില്ല. അവർക്ക് സിമ്പത്തി കാണിക്കാം, പക്ഷെ എന്നും പറഞ്ഞ് എന്റെ ആ വേദന അവർക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഓരോരുത്തർക്കും അവരുടേതായ സുഖ ദുഃഖങ്ങളുടെ കണക്കുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്? മഞ്ഞുകാലവും വേനൽക്കാലവും. അതായത് കാലാവസ്ഥ നമുക്കറിയാം. ഇന്ന് വേനൽക്കാലമാണെങ്കിൽ അത് നാളെ മഴക്കാലമാകും, പിന്നെ അത് മഞ്ഞുകാലമായി മാറും. അപ്പൊ ഇത് കാലാവസ്ഥ മാറുന്നത് പോലെ സുഖവും ദുഃഖവും മാറിക്കൊണ്ടേയിരിക്കും. അപ്പോ ഇതിലൊന്നും നമ്മൾ അസ്വസ്ഥനാകാൻ പാടില്ല. കാരണം അർജുനൻ പറഞ്ഞില്ലേ, ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്, എന്ത് സുഖമാണ് എനിക്ക് എന്ന് അർജുനൻ ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറയാണ്, നീ സുഖവും ദുഃഖവും ഒന്നും ചിന്തിക്കേണ്ട, ഇതിലെ ലാഭം നഷ്ടമൊന്നും നീ ചിന്തിക്കേണ്ട. നിന്റെ യുദ്ധം എന്താണ്? യുദ്ധം ചെയ്യുക നിന്റെ ധർമ്മമാണ്, നീ അത് ചെയ്താൽ മാത്രം മതി എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പോ നമ്മൾ അത് മനസ്സിലാക്കണം. സുഖമായാലും ദുഃഖമായാലും അത് എന്ത് തന്നെ ആയാലും ഈ എല്ലാ അവസ്ഥയെ നമ്മൾ അസ്വസ്ഥനാകാതെ സഹിക്കണം. ഭഗവാൻ പറയുന്നു, സഹിക്കാൻ നമ്മൾ പഠിക്കണം എന്ന് ഭഗവാൻ നമ്മളെ പറഞ്ഞു മനസ്സിലാക്കി തരാണ്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ കാലാവസ്ഥ പോലെ. ഇപ്പൊ ഈ ഒരു വൃക്ഷം നിൽക്കുന്നു. ഈ വൃക്ഷം ഒരേ വൃക്ഷം തന്നെ, പക്ഷെ എത്രയൊക്കെ കാലാവസ്ഥയെ അത് സഹിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. മഴക്കാലം വരുമ്പോൾ അവിടെ എന്താണ്? അവിടെ ഇലകളെല്ലാം പച്ച നിറത്തിലുണ്ടാവും, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വേനൽക്കാലം വരുമ്പോൾ എല്ലാം ഉണങ്ങി നിൽക്കുന്നു. പിന്നെ അതേപോലെ മഞ്ഞുകാലം വരുമ്പോൾ എല്ലാ ഇലകളും കൊഴിഞ്ഞ ഒരു അവസ്ഥയിലാണ്. പക്ഷെ ആ വൃക്ഷം എങ്ങനെയാണ്? നിശ്ചലമായി, മരത്തിന്റെ ഉദാഹരണം അതുകൊണ്ടാ കൊടുക്കുന്നത്. അത് നിശ്ചലമായി നിൽക്കുന്നത് പോലെ നമ്മളും അത്തന്നെ ജീവിതത്തിൽ സുഖവും ദുഃഖവും വരുമ്പോൾ വ്യതിചലിക്കാതെ, വിഷമിക്കാതെ എല്ലാം തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ നേടിയെടുക്കണം. അതാണ് നിശ്ചല മനസ്സോടെ നമുക്കൊരു മാറ്റമില്ലാതെ നമ്മൾ മുന്നോട്ട് പോവുക തന്നെ വേണം എന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ഒരു ഉദാഹരണം തന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ സുഖമാവട്ടെ ദുഃഖമാവട്ടെ ഓരോ കാലാവസ്ഥ മാറുന്നത് പോലെ ഇത് ക്ഷണികങ്ങളായ ഓരോ അവസ്ഥകളാണ്. ഇപ്പൊ ഈ ശ്ലോകത്തിൽ ഭഗവാൻ ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നു. എന്താണ്? 2:20 ശ്ലോകം ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നതാണ്. ന ജായത്തെ മ്രിയത്തെ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ
അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യത്തെ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല. ഭഗവാൻ പറയുന്നു ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയണേ. ആത്മാവ് ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. കാരണം എന്താണ്? നമ്മൾ ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ എന്താണ്? പരിപൂർണനാണ്. അപ്പൊ ഭഗവാൻ പരിപൂർണനാകുമ്പോൾ അതിൽ നിന്ന് വരുന്ന അംശങ്ങളും പരിപൂർണ അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് അതിന് ജന്മവുമില്ല, അതുകൊണ്ട് അത് ജനനവുമില്ല, മരണവുമില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഇനി ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. അതായത് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എന്ന് നമ്മൾ പറയില്ലേ, വർത്തമാനവും ഇല്ല, ഭൂതകാലവും ഇല്ല, ഭാവിയും ഇല്ല, അതിനൊന്നും തന്നെ ഇല്ല. അപ്പൊ ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നു. അജനും നിത്യനും. അജൻ എന്ന് പറഞ്ഞ എന്താണ്? അത് ജനിക്കുന്നുമില്ല, നിത്യനാണ്, എപ്പോഴും ശാശ്വതമാണ്. ശാശ്വതനും പ്രാചീനനുമാണ്. പ്രാചീനം എന്ന പുരാതനവുമാണ്. അതായത് നമുക്കതിന്റെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് എത്രത്തോളം പഴക്കമുണ്ട് ആത്മാവിന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയും പ്രാചീനനാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പോ ആത്മാവിന് നമ്മുടെ ഈ ഭൗതികമായിട്ട് കാണുന്ന ശരീരം നശിച്ചു പോകുന്നു, പക്ഷെ അതിന്റെ ഉള്ളിലുള്ള ആത്മാവിന് യാതൊന്നും തന്നെ സംഭവിക്കില്ല. അത് അടുത്ത ശരീരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. അടുത്ത ശരീരം കിട്ടുമ്പോൾ അതിലേക്ക് പോകുന്നു. അങ്ങനെയാണ്. പിന്നെ ഇവിടെ വീണ്ടും പറയുന്നു ഭഗവാൻ, വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാന്തി നവാനി ദേഹി. വീണ്ടും ഭഗവാൻ പറയുന്നു, പഴകിയ ഉടുപ്പുകൾ മാറി. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ ദേഹി എന്നൊരു പദം വരുന്നത്. എന്താണ് ദേഹി എന്ന് പറഞ്ഞ? ആത്മാവ്. ആത്മാവിനെ കുറിച്ച് പറയാണ് ദേഹി. ദേഹം എന്ന് പറഞ്ഞ ശരീരം, അതിൽ വസിക്കുന്നത് എന്താണ്? ആത്മാവ്. അതുകൊണ്ട് അതിനെ ദേഹി എന്ന് പറയും. അപ്പൊ പറയുന്നു, ഇപ്പൊ നമ്മൾ കുറെ കാലം ഉപയോഗിച്ച വസ്ത്രമാണെങ്കിൽ നമ്മളത് ഉഷ്ഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് കീറിപ്പോയി കഴിഞ്ഞാൽ, നമ്മളത് ഒരു പ്രയാസം കൂടാതെ അത് ഉപേക്ഷിക്കും നമ്മൾ, അല്ലെ? പുതിയതെടുത്ത് നമ്മൾ അണിയുന്നു. അതേപോലെ തന്നെ ആത്മാവ് എന്ത് ചെയ്യുന്നു? ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഈ ശരീരത്തെ അത് യാതൊരു മടിയും കൂടാതെ ആത്മാവ് ഉപേക്ഷിച്ച് പോകുന്നു. വേറൊരു പുതിയ ശരീരം അത് കൈകൊള്ളുന്നു. അതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ പഴയ വസ്ത്രങ്ങൾ മാറി പുതിയതെടുത്ത് അണിയുന്നത് പോലെ ആത്മാവ് വസ്ത്രങ്ങൾ മാറുന്നത് പോലെ അതും ഓരോ ശരീരങ്ങൾ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും എന്ന് പറയാണ് ഭഗവാൻ. ഇപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകൾ ഇതിലെന്താണ് ഭഗവാൻ? ആത്മാവിന്റെ 20 ആത്മാവിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു. 23 ഇപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയണം. എന്താണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല. ഇതിപ്പോ ആത്മാവിന്റെ പ്രത്യേകതകൾ പറയാണ്. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല. അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. കാരണം എന്താണ്? ആത്മാവിന്റെ സൈസ് പറയുന്നുണ്ട്. ഏതില്? ശ്വേതാശ്വതര ഉപനിഷത്ത് എന്നുള്ള ആ ഉപനിഷത്തില് ആത്മാവിന്റെ ആ സൈസിനെ കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവിന്റെ സൈസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ നമ്മൾ പറയും, അതായത് 1/10,000th പാർട്ട് ഓഫ് ടിപ്പ് ഓഫ് എയർ. അതായത് നമ്മുടെ ഒരു തലനാരിഴ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ തുമ്പിനെ നമ്മൾ 1000 കഷ്ണങ്ങളാക്കി, അത് 1000 ഭാഗങ്ങളാക്കി നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ്. എത്രയാണ്? നമ്മുടെ തലനാരിഴയുടെ 1000 ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ്. അതുകൊണ്ട് തന്നെ ആത്മാവിനെ കാണാനോ ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ ആത്മാവിനെ അഗ്നിക്ക് ദഹിപ്പിക്കാനും കഴിയില്ല. വെള്ളത്തിനത് നനയ്ക്കാനും പറ്റില്ല. കാറ്റിന് അതിനെ ശോഷിപ്പിക്കാനും കഴിയുകയില്ല എന്ന് ഭഗവാൻ കാണിച്ചു തരാണ്, പറഞ്ഞു കൊടുക്കാണ്. ഇതിവിടെ 27ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. എന്താണ് ഭഗവാൻ പറയുന്നത്? വീണ്ടും ഒന്നുകൂടി വ്യക്തമാക്കി കൊടുക്കാണ്. ജാതസ്യ ഹി ധ്രുവോർ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ പരിഹാര്യേർത്ഥേ നത്വം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവൻ എന്താണ്? ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. കാരണം അർജുനൻ ചിന്തിക്കുകയാണല്ലോ, ഞാൻ എങ്ങനെ ഇവരെയൊക്കെ കൊല്ലും? ഞാൻ എന്താ ചെയ്യുന്നത്? എനിക്ക് പാവം കിട്ടും ഇവരൊക്കെ കൊന്നിട്ട്, എനിക്ക് എന്ത് സുഖം എന്നൊക്കെ അർജുനൻ പറഞ്ഞപ്പോ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ജനിച്ചവൻ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചേ മതിയാവുള്ളൂ. അതിപ്പോ അർജുനൻ കൊന്നില്ലെങ്കിലും അവര് സ്വാഭാവികമായിട്ട് അവർ മരിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇവിടെ പറയാണ്, അപ്പൊ ജനിച്ചവൻ മരണം നിശ്ചിതമത്രേ, മരിച്ചവൻ ജനനവും. നമ്മളൊക്കെ ചിന്തിക്കുക എങ്ങനെയാ? ഒരു ജന്മമേ ഉള്ളൂ, നമുക്കതിനെ നല്ലതുപോലെ എൻജോയ് ചെയ്യണം, ആസ്വദിക്കണം എന്നൊക്കെ തെറ്റിദ്ധാരണ ഉണ്ട്, അല്ലെ? പലരും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവാം, ഒരു ജന്മമേ ഉള്ളൂ, അത് നമ്മൾ നല്ലതുപോലെ ആസ്വദിച്ച് കളയണം എന്നൊക്കെ. അത് വളരെ തെറ്റായ ധാരണയാണ്. കാരണം ഒരു ജന്മമല്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ജനിക്കുന്നു. അതാണ് കൃഷ്ണൻ പറയുന്നത്, ജനിച്ചവന് മരണം നിശ്ചയമാണ്, അതേപോലെ മരിച്ചവൻ അത് ലാസ്റ്റ് അല്ല, മരിച്ചവൻ വീണ്ടും ജനിക്കുന്നു. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടില്ല. അപ്പൊ അർജുനന്റെ അനിവാര്യമായ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത്.
അതുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, അർജുന നീ ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യേ, ബാക്കി നീ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ജനിച്ചവൻ മരിക്കുന്നു, മരിച്ചവൻ വീണ്ടും ജനിക്കുക തന്നെ വേണമെന്ന് ഭഗവാൻ പറയും. ഇപ്പോ ഒരു ഉദാഹരണം, അതായത് ഇപ്പൊ ഒരാൾ വെള്ളത്തിൽ മുങ്ങാണ്, ആ ലൈഫ് ജാക്കറ്റും ഉണ്ട്, പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, ആ ആളെ കൈ പൊക്കി അദ്ദേഹം രക്ഷിക്കാൻ വേണ്ടി പറയുന്നു, പക്ഷെ നമ്മളിപ്പോ ആ ആളെ രക്ഷിക്കാതെ നമ്മൾ ആ ലൈഫ് ജാക്കറ്റ് മാത്രം എടുത്തുകൊണ്ട് പോന്നാൽ എന്താണ്, ആള് മുങ്ങി മരിക്കും. അതേപോലെ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഈ എന്താ പറയാ, നശിക്കാൻ പോകുന്ന ശരീരത്തെ നമ്മൾ ഒരുപാട് സംരക്ഷിച്ചു വെക്കുന്നു അല്ലെ. നമ്മൾ എന്തെല്ലാം നോക്കുന്നു, നമ്മുടെ ശരീരം നശിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ആ നേരം മറിച്ച് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ചിന്തിക്കുന്നില്ല, നശിക്കാത്ത ഒന്ന് ഉള്ളിലുണ്ട്, ഏതാണത്, ആത്മാവ്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിനെ രക്ഷപ്പെടുത്തുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ശരീരത്തെ രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ട്. പക്ഷെ ഈ ശരീരം എത്ര രക്ഷപ്പെടുത്തിയാലും അതിന് ഒരു നിശ്ചയിച്ചിട്ടുള്ള കാലയളവുണ്ട്, അത് കഴിഞ്ഞാൽ ആ ശരീരം പോയേ മതിയാവുള്ളൂ. പക്ഷെ നമ്മൾ ആ ശരീരം നശിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ആത്മാവിനെ രക്ഷപ്പെടുത്തണം. ആത്മാവിനെ എങ്ങനെയാ, ആ സനാതന ധർമ്മം ചെയ്തുകൊണ്ട്, നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ആത്മാവിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. ഇപ്പൊ ഇവിടെ പറയുന്നു, ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഭാരത, ദേഹി, ദേഹി എന്ന് പറഞ്ഞാൽ ദേഹത്തിൽ വസിക്കുന്ന സത്ത, എന്താണ്, ആത്മാവ് അനശ്വരനാണ്. അത് ഒരു തരത്തിലും നശിക്കുന്നില്ല ആത്മാവ്. അതിനെ കൊല്ലുവാൻ ആർക്കും തന്നെ സാധ്യമല്ല. ഇപ്പോ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ അവരെ കൊന്നാലും അവരുടെ ആത്മാവിനെ ഒന്നും കൊല്ലാൻ പറ്റുന്നില്ല അർജുനന്. പക്ഷെ ഇത് ഒരു തരത്തിലും ഭഗവാൻ ഹിംസയ്ക്ക് പ്രേരിപ്പിക്കുന്നതല്ല. പക്ഷെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ആത്മജ്ഞാനം കൊടുക്കാണ്. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. നീ യുദ്ധം ചെയ്യുക നിന്റെ ഡ്യൂട്ടിയാണ്, നിന്റെ ധർമ്മമാണ്, നീ അത് ചെയ്താൽ മതി. ഞാൻ അവരെ കൊന്നു എന്നുള്ളത് നീ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ആത്മാവ് അനശ്വരനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വോ വാ ഭോക്ഷസേ മഹീം തസ്മാദുദ്ദിഷ്ട കൗന്തേയ യുദ്ധായ കൃത നിശ്ചയ. ഇവിടെ ഭഗവാൻ പറയുന്നു, കുന്തി പുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം, അതായത് നീ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നീ യുദ്ധം ചെയ്ത് അഥവാ നീ തോറ്റുപോയാലും എന്താണ്, നിനക്ക് എന്താ, യുദ്ധത്തിൽ മരിക്കുകയാണെങ്കിൽ നല്ലതല്ലേ, അപ്പൊ നിനക്ക് എന്താണ്, സ്വർഗം പോകും. ഇനിയിപ്പോ അല്ല, യുദ്ധത്തിൽ നീ ജയിക്കുകയാണെങ്കിൽ തന്നെ നിനക്ക് വിഷമിക്കേണ്ടതില്ല. കാരണം നീ എന്താണ്, സാമ്രാജ്യം ഭരിക്കാൻ പറ്റും. അപ്പൊ രണ്ട് സന്ദർഭങ്ങളിലും നിനക്ക് ചിന്തിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. സുഖ ദുഃഖേ സമീകൃത്വ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈനം പാപം അവാപ്സ്യസി. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് ഒന്നുകൂടി വ്യക്തമായിട്ട്, യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അർജുനൻ പറഞ്ഞില്ലേ, എനിക്ക് പാപമാണ് ഫലം എന്ന് അർജുനൻ പറഞ്ഞു അല്ലെ. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്, അർജുനോട് പറഞ്ഞു കൊടുക്കാണ്, പാപമല്ല ഫലം. അതായത് നീ യുദ്ധം മാത്രം ചെയ്യുമ്പോൾ എങ്ങനെ യുദ്ധം ചെയ്താൽ നിനക്ക് പാപമേൽക്കില്ല. അതായത് ഇപ്പൊ നീ യുദ്ധം ചെയ്യുമ്പോൾ ഇതെനിക്ക് സന്തുഷ്ടിയാണോ, ഇതിൽ നിന്ന് എനിക്ക് സന്താപമാണോ, ലാഭമാണോ, നഷ്ടമാണോ, ഇതൊന്നും തോൽവിയാണോ, ജയമാണോ, ഒന്നും ചിന്തിക്കരുത്. നീ കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, ഭഗവാൻ പറയുന്നുണ്ട് 2.47 കർമ്മണ്യേവാധികാരസ്തെ മാ ഫലേഷു കഥാചന. അതായത് നീ കർമ്മം മാത്രം ചെയ്യുക, കർമ്മത്തിന്റെ ഫലത്തെ കുറിച്ച് നീ ചിന്തിക്കരുത്. അപ്പൊ നീ കർമ്മം ഒരു നിന്റെ ധാർമ്മിക ബാധ്യത എന്ന നിലയ്ക്ക് നീ കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ പരിണാമത്തെ കുറിച്ച് നീ ചിന്തിക്കാതെ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്, നിനക്കൊട്ടും തന്നെ അത് പാപമേൽക്കില്ല. അപ്പൊ അർജുന മൂന്നാമത്തെ കാര്യം പറഞ്ഞില്ലേ, കാരണം ഇവരെ കൊന്ന എനിക്ക് പാപം കിട്ടുമെന്ന്, അതിനുള്ള ഉത്തരമാണ് ഭഗവാൻ ഇവിടെ 38-ാം ശ്ലോകത്തിൽ കൊടുക്കുന്നത്. അതായത് നീ ഇങ്ങനെയൊക്കെ ചെയ്യും, എങ്ങനെ ചെയ്യണം, അതിന്റെ പരിണാമത്തെ കുറിച്ച് ചിന്തിക്കാതെ, ലാഭം നഷ്ടം ദുഃഖം സുഖം ദുഃഖം ഇതൊന്നും ചിന്തിക്കാതെ എന്റെ ഒരു കർത്തവ്യം എന്ന ബോധത്തോടെ ചെയ്യുമ്പോൾ എന്താണ്, അർജുനൻ ഒന്നും തന്നെ അത് ബാധിക്കില്ല, എന്നാൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല എന്ന് ഭഗവാൻ ഉറപ്പ് കൊടുക്കുകയാണ് ഇവിടെ അർജുനന്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. ഇവിടെ എന്താ പറയുന്നത്, ഈ ചിത്രത്തിൽ നമുക്ക് എന്താ കാണുന്നത്, ഇതിന്റെ അർത്ഥം എന്താ, നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഏത് ഉദ്യമം, ഏതിനെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ, ഭക്തി. അതായത് ഭഗവാന് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ, ശ്രീകൃഷ്ണ ഭഗവാന് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ അതിൽ ഒട്ടും തന്നെ ലാഭമോ നഷ്ടമോ ഈ ഉദ്യമത്തിൽ ഇല്ല. ഈ വഴിക്കുള്ള ചെറിയ ഒരു മുന്നേറ്റം പോലും മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷ നൽകുന്നു. എന്താണ് മഹാഭയം, മരണഭയം. അതിൽ നിന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, മോഹം, അതായത് നമുക്ക് ആ ഭയ ശോകാദി വർജിത എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമുക്ക് എന്താണ്, മരണഭയത്തിൽ നിന്ന് പോലും നമ്മളെ ഇത് മുക്തരാക്കി തരും. ഏത്, ഈ ഭഗവാന്റെ ഭക്തിയുത സേവനം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ കാണുന്നത്, ഹനുമാനെ കാണുന്നു, അണ്ണാരക്കണ്ണനെ കാണുന്നു.
ഹനുമാൻ എന്ന് പറയുമ്പോൾ ദാസ്യഭാവത്തിൽ ഭഗവാൻ, അതായത് എന്താ പറയുക, ശ്രീരാമൻ അവതരിച്ചപ്പോൾ ശ്രീരാമന്റെ ദാസ്യത്തിൽ, അതായത് മികച്ച ഉദാഹരണം ആരാണ്? ഹനുമാനായിരുന്നു. കാരണം ഹനുമാനെ വെല്ലാൻ ആരുമില്ല, അത്രയും ദാസ്യ അർപ്പണാ മനോഭാവമാണ് ഹനുമാന് രാമനോട്, ശ്രീരാമനോട്. അപ്പോ ആ രാമരാവണ യുദ്ധ സമയത്ത്, പാലം നിർമ്മിക്കുന്ന സമയത്ത്, സേതുബന്ധം നിർമ്മിക്കുന്ന സമയത്ത് എന്താ സംഭവിച്ചേ? എല്ലാവരും തിരക്കിട്ട് പണിയെടുക്കുകയാണ്. അപ്പൊ അവിടെ ഒരു അണ്ണാരക്കണ്ണൻ വരുന്നു. അണ്ണാരക്കണ്ണനും തോന്നുകയാണ്, എനിക്കും എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യണം, ശ്രീരാമന് വേണ്ടിയിട്ട് എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷെ ഈ ഹനുമാൻ ചെയ്യുന്നത് പോലെ അണ്ണാരക്കണ്ണന് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണ്? ഹനുമാന്റെ ശാരീരിക പ്രകൃതവും പിന്നെ ഈ അണ്ണാരക്കണ്ണന്റെ ശാരീരിക പ്രകൃതം രണ്ടാണ്. പക്ഷെ ഈ അണ്ണാരക്കണ്ണൻ എന്ത് ചെയ്യും? ശ്രീരാമന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് വെച്ച് വെള്ളത്തിൽ പോയി മുങ്ങി വരും, എന്നിട്ട് തിരിച്ച് മണ്ണിലോട്ട് വന്ന് മണ്ണിൽ കടന്നുരുളും. എന്നിട്ട് എന്താണ്? ആ ശരീരത്തിൽ മുഴുവൻ മണ്ണ് പറ്റുമ്പോൾ വീണ്ടും കൊണ്ടുപോയി വെള്ളത്തിലൊഴിക്കും, അത് വെള്ളത്തിലിടും. എന്താണ്? അങ്ങനെ ഒരു സേവനം അനുഷ്ഠിക്കുകയാണ്. അപ്പൊ ശ്രീരാമൻ അതിനെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഭഗവാൻ എപ്പോഴും നമ്മുടെ ഭാവമാണ് നോക്കുന്നത്, അല്ലാതെ നമ്മുടെ സാമർത്ഥ്യം. ഭഗവാൻ എന്നറിയാം നമ്മുടെ ശാരീരിക സാമർത്ഥ്യം എന്താണ്, നമ്മുടെ കഴിവ് എന്താണ് എന്നൊക്കെ ഭഗവാൻ അറിയാം. നമ്മുടെ മനസ്സാണ് ഭഗവാൻ നോക്കുന്നത്, നമ്മുടെ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്, അല്ലാതെ നമ്മൾ എന്ത് ചെയ്തു, എത്ര ചെയ്തു എന്ന് ഭഗവാൻ കാണുന്നില്ല. അപ്പൊ അതാ പറയുന്നത് നേഹ വിക്രമ നാശോസ്തി. അതായത് നമ്മൾ എത്ര കുറച്ചെങ്കിലും നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റിയോ, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ പറ്റിയോ, ഭഗവാന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഹരിനാമം, ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ പറ്റുമോ എങ്കിൽ അത് മാത്രം മതി. ഭഗവാൻ വേറൊന്നും നോക്കുന്നില്ല, ഭഗവാൻ നമ്മുടെ ഭാവനയാണ് നോക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണ്? ഈ എലി എന്താ ചെയ്തത്? പത്മപുരാണത്തിൽ വരുന്ന ഒരു സ്റ്റോറിയാണ്. അതായത് ഈ എലി ഒരു ചെറിയ പഴം കഴിച്ചു കഴിഞ്ഞിട്ട് അവിടെ തൊട്ടടുത്ത് അമ്പലത്തിൽ എന്താണ്, ഒരു നെയ്വിളക്ക് കത്തുന്ന സമയമാണ്. അപ്പൊ ഈ നെയ്വിളക്ക് കണ്ടപ്പോ ഈ എലി തെറ്റിദ്ധരിച്ചു അതും എന്തോ ഒരു കഴിക്കാനുള്ള ഒരു സാധനമാണെന്ന് കരുതി അതിലേക്ക് വായിടാണ് ചെയ്തത്. അപ്പൊ എന്താ സംഭവിക്കുക? അത് ശരീരത്തിൽ ആകെ തീ പിടിച്ചു. അപ്പൊ ശരീരത്തിൽ ആകെ തീ പിടിച്ചപ്പോ അത് ആകെ മരണവെപ്രാളമായിട്ട് എന്താ ചെയ്യുന്നേ? അതിങ്ങനെ ഓടി നടക്കാണ്, ചുറ്റും ഇങ്ങനെ ഭഗവാന്റെ ചുറ്റും ഇങ്ങനെ ഓടുകയാണ്. അത് വെപ്രാളത്തിലാണ് ഓടുന്നത്. പക്ഷെ ഭഗവാൻ എന്തായി കണക്കാക്കി? ആ എലി എനിക്ക്, കാരണം ശരീരം മൊത്തം കത്തല്ലേ, അപ്പൊ ആ ഭഗവാൻ വിചാരിക്കുകയാണ് എനിക്ക് വേണ്ടി പ്രദക്ഷിണം ചെയ്യാണ് എന്ന് കരുതി ആ എലിക്ക് മോക്ഷം കൊടുത്തു എന്നുള്ളത് ഒരു പത്മപുരാണത്തിലെ ഒരു സ്റ്റോറിയാണ്. അപ്പോ അതുകൊണ്ടാ പറയുന്നത്, നമ്മൾ എന്ത് തന്നെ ചെയ്തു, ഏത് ഭാവമാണ് ഭഗവാൻ അതിലെ സ്വീകരിക്കുക, അതാണ് നോക്കുന്നത്. അപ്പൊ കാരണം നമ്മളെ പോലെ റാഷണൽ തിങ്കിങ്, അതായത് യുക്തിസഹമായ ആ ഒരു ചിന്ത ഈ പക്ഷി മൃഗാദികൾക്ക് ഭഗവാൻ കൊടുത്തിട്ടില്ല. നമുക്കതൊക്കെ വിവേചനാ ബുദ്ധി നമുക്കുണ്ട് അല്ലെ, ഇത് ചെയ്യണം, ഇത് ശരിയാണോ, ഇത് തെറ്റാണോ, ഇതിങ്ങനെ ചെയ്താൽ ഇങ്ങനെ, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. പക്ഷെ ഈ പക്ഷി മൃഗാദികൾക്കൊന്നും ഇത് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ എങ്കിലും ഭഗവാൻ അത് കണക്കാക്കുന്നു. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാഹി അനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ, ഏത് വഴിക്ക്? ഭഗവാന്റെ വഴിക്ക്. ഭഗവാന്റെ വഴിക്ക് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. ആരാണോ ഭഗവാനെ സേവനം അനുഷ്ഠിക്കണം എന്നുള്ള ചിന്താഗതി വെക്കുന്നത്, അവരെങ്ങനെയാണ്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. എന്താണ്? ഒരൊറ്റ ലക്ഷ്യം. എന്താണ്? ഭഗവത് സേവനം. ഭഗവാനെ എങ്ങനെയാണ് എനിക്ക് സേവനം അനുഷ്ഠിക്കുക എന്ന് മാത്രമായിരിക്കും അവരുടെ ചിന്താഗതി. അപ്പൊ കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പോ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, ജീവിതത്തിൽ നമുക്ക് ഒരു ലക്ഷ്യമാണെങ്കിൽ നമ്മൾ അത് അച്ചീവ് ചെയ്യും, നമുക്കത് നേടിയെടുക്കാൻ കഴിയും. പക്ഷെ നമ്മുടെ മനസ്സ് അവിടെയും ഇവിടെയും എല്ലായിടത്തും ആകുമ്പോൾ നമുക്ക് ഒന്നും തന്നെ നേടിയെടുക്കാൻ കഴിയില്ല. അപ്പൊ അതാണ് ഭക്തി എന്ന് പറയുമ്പോൾ, ഭഗവാന്റെ ഭക്തിയിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, ആ നിശ്ചയദാർഢ്യം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളതിൽ വിജയം നേടിയെടുക്കാൻ പറ്റും. പക്ഷെ നേരെ മറിച്ച് നമുക്ക് എല്ലാത്തിലും നമ്മുടെ ശ്രദ്ധ പോവുകയാണെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ അർജുനൻ, ഈ ചിത്രത്തിൽ കാണുന്ന ആരാണ്? അർജുനനാണ്. അപ്പൊ ഈ നിശ്ചയദാർഢ്യം, ഇതിനുള്ള ഡിറ്റർമിനേഷൻ എന്ന് നമ്മൾ പറയും, അതിനുള്ള മികച്ച ഉദാഹരണമാണ് ഈ അർജുനൻ. കാരണം എന്താണ്? ദ്രൗപദി സ്വയംവരത്തിന് പോയപ്പോ എന്താണ്, അവിടെ മുകളിൽ ഒരു ചക്രം ഇങ്ങനെ കറങ്ങുന്നു, അതിൽ മത്സ്യമുണ്ട്. ആ മത്സ്യത്തിന്റെ കണ്ണിലേക്കാണ് അമ്പെയ്യേണ്ടത്. അത് പക്ഷെ നേരിട്ടല്ല, എങ്ങനെയാണ്? താഴെ വെള്ളത്തിൽ അതിന്റെ നിഴൽ, അതായത് അതിന്റെ ആ മുകളിൽ കറങ്ങുന്ന ആ ചക്രത്തിന്റെ പ്രതിബിംബം നോക്കിക്കൊണ്ട് വേണം, താഴെ നോക്കിക്കൊണ്ട് വേണം അതിനെ അമ്പെയ്യാൻ. ആ മത്സ്യത്തിന്റെ കണ്ണിലേക്ക് അമ്പെയ്യണം. അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോ അർജുനൻ അത്രയും നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. ആ ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു. എന്താണ്? ആ മത്സ്യത്തിന്റെ കണ്ണായിരുന്നു. അപ്പൊ ഒരൊറ്റ ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്കതിൽ വിജയം സുനിശ്ചിതമാണ്. പക്ഷെ അല്ല, നമുക്ക് പലതിലും നമ്മുടെ മനസ്സും കേന്ദ്രീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ എവിടെയും എത്തിച്ചേരില്ല. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ വഴിക്ക് വരുന്നവർക്ക് എപ്പോഴും ലക്ഷ്യം ഒന്നായിരിക്കും. എന്താണ്? ഭഗവാന്റെ ആ പ്രീതി, ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിച്ച് ഭഗവാന്റെ ആ പ്രീതി സമ്പാദിക്കണം എന്ന് മാത്രമായിരിക്കും അവരുടെ ഒരു ലക്ഷ്യം. അതിലവര് അവർക്ക് യശസ് തീർച്ചയായിട്ടും ലഭിക്കും.
ഭോഗൈശ്വര്യ എങ്ങനെയുള്ളവർക്ക് ലഭിക്കില്ല. ഭഗവാൻ പറയണ എങ്ങനെയുള്ളവർക്ക് ഇനി ഭഗവാന്റെ ആ പ്രാപ്തി ഉണ്ടാകില്ല, അത് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു. ഭോഗൈശ്വര്യ പ്രസക്താനാം ദയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയത്തെ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും ആസക്തരായവർക്ക്, ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം എന്താ പറയാ ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാകില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്ക് കിട്ടില്ല, ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല? അതായത് ഭോഗ ഐശ്വര്യത്തിൽ, അതായത് ഈ കാണുന്ന നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട്. ഏതാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. നമുക്ക് ഈ കാണുന്ന ഈ 5 പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയും. അപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങൾ, കണ്ണിന് എന്താ, നമുക്ക് കണ്ണിന്റെ 5 ഇന്ദ്രിയങ്ങൾക്ക് 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. കണ്ണിലൂടെ നമ്മൾ കാണുന്നു, ചെവിയിലൂടെ നമ്മൾ കേൾക്കുന്നു, നമ്മൾ പിന്നെ മൂക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ഘ്രാണന എന്ന് പറയും. പിന്നെ അതേപോലെ നാക്ക് രുചിക്കുന്നു, പിന്നെ സ്പർശനം, ത്വക്ക് എന്ന് പറയുമ്പോൾ സ്പർശന സുഖം. അപ്പൊ ഇങ്ങനെയുള്ള ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നമ്മൾ ഏർപ്പെടുത്തുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? അതിലൊരു ആസക്തി വരുന്നു. അപ്പൊ വീണ്ടും വീണ്ടും കൂടുതൽ നമുക്ക് അതിലോടുമാണ് ഇഷ്ടം കൂടുക. അപ്പൊ ആ സുഖ അനുഭവങ്ങളിലാണ് നമ്മുടെ ആസക്തരാകുന്നത് നമ്മൾ. അപ്പൊ എന്താ സംഭവിക്കുക? ഇതിൽ നമ്മൾ പരിഭ്രാന്തരാകുന്നു, ബിവിൽഡർമെന്റ് എന്ന് പറയും. അപ്പൊ നമ്മൾ ഇതിൽ പരിഭ്രാന്തരാകുമ്പോൾ എന്താ സംഭവിക്കുക? തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനം നമുക്ക് രുചിക്കില്ല. നമുക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നമുക്കൊരു നിശ്ചയദാർഢ്യം ഉണ്ടാകില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ഭൗതികമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങളിൽ നമുക്കൊരു ആസക്തി ഉണ്ടാകില്ല. ഇനി 62ഉം 63ഉം ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് ഭഗവാൻ പറയുന്നത് മനസ്സിന്റെ പതനം. മനസ്സ് എങ്ങനെയാണ് അധപ്പതിക്കുന്നത്, മനസ്സിന്റെ പതനത്തിന്റെ 8 സ്റ്റെപ്സ് ഭഗവാൻ പറഞ്ഞു തരാണ്. എന്താണ് 8 സ്റ്റെപ്പ്? ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമാത് ക്രോധോ വിജായത്തെ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു, ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഇപ്പൊ ഇവിടെ എന്താ 8 സ്റ്റെപ്പ് പറയാണ് ഭഗവാൻ. അതായത് ഫസ്റ്റ് എന്താണ്, നമുക്കിപ്പോ ഒരു ആഗ്രഹം, അതായത് ഇപ്പൊ എനിക്ക് ഒരു വീട് വെക്കണം എന്നുള്ള ഒരു ആഗ്രഹം വന്നു. ഞാൻ ഒരു വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ധ്യായത്തോ വിഷയാൻ പുംസ, ആ വിഷയത്തെ കുറിച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. ഞാൻ കൂടുതൽ അതിപ്പോ ഒരു വസ്തുവാകാം, ഒരു വ്യക്തിയാകാം, ഒരു സ്ഥാനമാകാം, എന്തോ ആകാം. അതിനെക്കുറിച്ച് ഇങ്ങനെ ഞാൻ ചിന്തിച്ച് എന്താണ് വീണ്ടും ചിന്തിച്ച് എന്താ സംഭവിക്കുക? അടുത്ത സ്റ്റെപ്പ് എന്താണ്? ആ ചിന്ത തീവ്രമായിട്ട് എന്നിൽ ഒരു ആസക്തി ഉണ്ടാകും. ആ ചിന്ത തീവ്രമായി ആസക്തി ഉണ്ടാകുന്നു. അതിനുശേഷം എന്താണ്? കാമമാകുന്നു. അത് ആസക്തി എന്തായി മാറുന്നു? കാമമായി മാറുന്നു. കാമം എന്ന് പറഞ്ഞാൽ അതിശക്തമായ ആഗ്രഹമായി അത് മാറിക്കഴിഞ്ഞു. അപ്പൊ എന്താ സംഭവിക്കുക? ഈ കാമം, അപ്പൊ ഇത് ആഗ്രഹം നടന്നില്ലെങ്കിൽ അപ്പൊ എനിക്ക് എന്താ എന്റെ മനസ്സിൽ തോന്നാ? ഇതെനിക്ക് നടന്നില്ലെങ്കിൽ എനിക്ക് ഒട്ടും തന്നെ സന്തോഷിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഞാൻ എത്തുന്നു. അത് കഴിഞ്ഞ എന്താണ്? സമ്മോഹം. അപ്പൊ ഭഗവാൻ അടുത്തത് പറയുന്നു, നെക്സ്റ്റ് എന്താ സംഭവിക്കുക? ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. ഇവിടെ പറയുന്നു. അപ്പോ കാമം, അതിയായ ആഗ്രഹം വന്നു. അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, ഈ ആഗ്രഹം നടന്നാൽ മാത്രമേ ഞാൻ സന്തോഷിക്കൂ എന്ന് വിചാരിച്ചു. അവസാനം അത് നടന്നില്ലെങ്കിൽ അപ്പൊ എന്താണ്? എനിക്ക് കാമാത് ക്രോധ എന്ന് പറഞ്ഞാൽ ദേഷ്യം വരുന്നു. കാരണം എന്താണ്? നിരാശയായി, എനിക്കത് ആഗ്രഹം നടന്നില്ല. അപ്പൊ എന്റെ മനസ്സിൽ എന്താണ്? സന്തോഷിക്കില്ല എന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞു. അപ്പൊ എനിക്ക് നിരാശയായി. അപ്പൊ എന്താണ്? ദേഷ്യം വന്നു. അതിന്റെ നെക്സ്റ്റ് സ്റ്റേജ് എന്താണ്? സമൂഹം എന്താണ്? ശരി തെറ്റ് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തുന്നു. അപ്പൊ ഏതാണോ ശരി, ഏതാണ്? കാരണം എന്താണ്? എന്റെ മനസ്സിൽ അങ്ങനെ തോന്നിപ്പോയി, എനിക്കത് കിട്ടിയാലേ സന്തോഷമുള്ളൂ എന്ന് തോന്നിപ്പോയി. അത് കിട്ടാതെ വരുമ്പോഴത്തെ എനിക്ക് നിരാശയായി. അപ്പൊ എനിക്ക് ശരി തെറ്റ് തിരിച്ചറിയാനുള്ള ആ കഴിവ് നഷ്ടപ്പെടും. അപ്പൊ എന്താണ്? സ്മൃതി വിഭ്രമഃ. അടുത്ത സ്റ്റെപ്പ് എന്താണ്? സ്മൃതി വിഭ്രമഃ. അങ്ങനെ പറഞ്ഞ എന്താണ്? അതായത് നമ്മൾ ഒരുപാട് ഉപദേശങ്ങൾ കേൾക്കും ഭഗവാന്റെ, ഒരുപാട് ഭാഗവത അറ്റൻഡ് ചെയ്യും, ഒരുപാട് ഭഗവത്ഗീത ക്ലാസ് കേൾക്കും, ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഗുരുക്കന്മാരുണ്ടായിരിക്കും, ഒരുപാട് ഉപദേശങ്ങൾ തരും നമുക്ക്. എന്നിരുന്നാലും നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തുമ്പോ എന്താണ്? സ്മൃതി വിഭ്രമഃ. അപ്പൊ എന്താ സംഭവിച്ചേ? ഈ കേട്ടതെല്ലാം മറന്നു, ഭഗവാന്റെ ഉപദേശങ്ങൾ മറന്നു, ഭാഗവതം എന്ത് പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ എന്ത് പറയുന്നു, ഒക്കെ മറന്നു. ഗുരു നമുക്ക് തന്ന ഉപദേശം മറന്നു. നമ്മൾ കേട്ട ആ ഒരു നമ്മൾ എന്താ പറയാ നമ്മൾ ആത്മാവാണെന്നുള്ള ആത്മസ്വരൂപം മറന്നു, എല്ലാം മറന്നു. അപ്പൊ എന്താണ് സംഭവിക്കുക? അടുത്തത് സ്മൃതി വിഭ്രമം കഴിഞ്ഞ ബുദ്ധിനാശം എന്ന് പറഞ്ഞ എന്താണ്? തീരുമാനിക്കാനുള്ള ആ ശക്തി നമുക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് സംഭവിക്കുക. അപ്പൊ നമുക്ക് ആ തീരുമാന ശക്തി നഷ്ടപ്പെടും. അപ്പൊ വിവേകപൂർണമായ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്താൻ കഴിയില്ല. അതിൽ നിന്ന് നമുക്ക് എന്താ സംഭവിക്കുക? അതിൽ നിന്ന് പതനം, അതായത് പ്രണശ്യതി, സർവനാശം, അതിൽ നിന്ന് നാശം പ്രാപിക്കുന്നു. അപ്പൊ ഇതാണ് 8 സ്റ്റേജ്. നമ്മുടെ ദുര്യോധനൻ ഇതിനൊരു ഉദാഹരണമാണ്. എന്താണ്? എനിക്ക് രാജ്യം ഭരിക്കണം, ഞാൻ ആകണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് ആ സമൂഹത്തിലേക്ക് എത്തി. അവസാനം ഞാൻ ഒരു ആത്മാവ് എന്നുള്ള കാര്യങ്ങൾ മറന്നു. അവസാനം എന്താണ്? ബുദ്ധിനാശം.
ആ ബുദ്ധിനാശം, വിവേകപൂർണമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തി. പക്ഷെ അർജുനൻ എന്താ ചെയ്തേ? ആ ധർമ്മസങ്കടത്തിൽ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ അങ്ങനെ ഒരു സ്ഥിതിയിലായിരിക്കുമ്പോൾ അർജുനൻ എന്താ പ്രതിസന്ധിയിൽ എന്താ ചെയ്തേ? ഭഗവാനെ ശരണം പ്രാപിച്ചു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ അർജുനൻ അങ്ങനെ ചെയ്തു അല്ലെ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അല്ലെങ്കിൽ എന്താണ്? നമുക്ക് സർവനാശമാണ് ഫലം. അതാണ് ഇവിടെ പറഞ്ഞത്. അതായത് ആദ്യം നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അത് ചിന്ത തീവ്രമായ ആഗ്രഹമായി മാറുന്നു, പിന്നീട് ആ ശക്തമായ ആഗ്രഹം എന്താകുന്നു? ദേഷ്യമായി മാറുന്നു. അത് നടക്കാതെ വരുമ്പോൾ ദേഷ്യം എന്താകുന്നു? മനസ്സിൽ സമൂഹമായി, അതായത് തെറ്റ് ശരി മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. പിന്നെ സ്മൃതി വിഭ്രഹം, ഓർമ്മപ്പിഴവ് സംഭവിക്കുന്നു. ഓർമ്മപ്പിഴവിൽ നിന്ന് നമുക്ക് ബുദ്ധിനാശം, ആ ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം. ഇങ്ങനെയാണ് 8 സ്റ്റെപ്പ്. ഇതെന്താണ് പറയുന്നത്? ആ മനസ്സിന്റെ പതനമാണ് ഇത് പറയുന്നത് ഇവിടെ. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശൈർവിധേയാത്മാ പ്രസാദം അധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ആർക്കാണ് ഭഗവാന്റെ പൂർണ്ണമായ കാരുണ്യം ലഭിക്കാൻ കഴിയുന്നത്? അതായത് നമ്മുടെ ജീവിതത്തിലെ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തരാകണം. എന്താണ് ഈ രാഗദ്വേഷം എന്ന് പറഞ്ഞാൽ? രാഗം എന്ന് പറഞ്ഞാൽ ഇഷ്ടം, ദ്വേഷം എന്ന് പറഞ്ഞാൽ ഇഷ്ടക്കേട്. അപ്പൊ നമുക്കുണ്ടാവില്ലേ, നമുക്ക് ഇന്ന ആളെ ഇഷ്ടമാണ്, എനിക്ക് ഇന്ന ഇഷ്ടമാണ്, ഇന്ന ആളെ എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ? പക്ഷെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴും നമ്മൾ അവരെ കുറിച്ച് തന്നെ കൂടുതലും ചിന്തിക്കും. കാരണം എന്താണ്? നമുക്ക് അവർ ഇഷ്ടമല്ല. നമുക്ക് അവർ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ അവരെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ രാഗദ്വേഷം, അതായത് ഇഷ്ടവും ഇഷ്ടക്കേടും, അതിൽ നിന്ന് നമ്മൾ വിമുക്തരായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആ നിബന്ധനകൾ വഴി. എന്താണ് സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ? നമ്മുടെ ആത്മാവിനെ നമ്മൾ മോചിപ്പിക്കണം അല്ലെ? ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മാത്രമാണല്ലോ നമുക്ക് ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളെ ബാഹ്യമായിട്ട് നിയന്ത്രിക്കാൻ കഴിയില്ല. ബാഹ്യമായി നിയന്ത്രിച്ചാൽ എന്താ സംഭവിക്കുക? അവിടെ പ്രലോഭനങ്ങൾ വരുമ്പോൾ നമ്മൾ വീണുപോകും. പക്ഷെ ആന്തരികമായിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മുന്നിൽ എത്ര പ്രലോഭനങ്ങൾ വന്നാലും നമ്മൾ വീഴില്ല. അതാണ് അതിന്റെ പ്രത്യേകത. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭയവധ ശാന്തി അശാന്തസ്യ കുതസുഖം. ഇവിടെ ഭഗവാൻ പറയുന്നു പരമപുരുഷനുമായി, അതായത് കൃഷ്ണനുമായി, അതായത് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അപ്പോ നമ്മൾ അവബോധം, അതായത് എന്തുകൊണ്ടാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്? നമ്മുടെ ഈ അവബോധം, അതായത് ബോധമാവട്ടെ അവബോധം, നമ്മൾ ഉണർന്നിരിക്കുന്ന ആ അവസ്ഥയിൽ നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. എങ്കിലേ നമുക്ക് ആ ഉപബോധ മനസ്സിലേക്ക് ഭഗവാൻ കയറുകയുള്ളൂ. നമ്മൾ അവബോധത്തിൽ ഭഗവാനെ നിറച്ചു കഴിഞ്ഞാൽ ഉപബോധ മനസ്സിൽ ഭഗവാൻ നിൽക്കുന്നു. അതാണ്. അപ്പൊ എന്താണ്? നമുക്ക് മരണസമയത്തിലും ഭഗവാനെ ഓർക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പൊ എപ്പോഴും നമ്മൾ ആ ഉണർന്നിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ സ്മരണം, ഭഗവാന്റെ സേവനം, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ ഈസി ആവുക. അപ്പോൾ എന്താ പറയുന്നത്? ആരാണോ പരമപുരുഷനായി ബന്ധപ്പെടാത്തത്, അങ്ങനെയുള്ള ആ വ്യക്തിക്ക് എന്താണ്? ദിവ്യ ബുദ്ധി ഉണ്ടാകുന്നില്ല, ഉറച്ച മനസ്സ് കിട്ടുന്നില്ല. ഈ രണ്ടും കിട്ടില്ല. ഈ ദിവ്യ ബുദ്ധി ആകട്ടെ ഉറച്ച മനസ്സും കിട്ടുന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? സമാധാനം തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അപ്പൊ ആ സമാധാനം ഇല്ലെങ്കിൽ എന്തുണ്ടാവില്ല? ഭഗവാൻ പറയുന്നു അസമാധാനം ഇല്ലെങ്കിൽ സുഖം എവിടെ? നമ്മൾ സുഖത്തിന്റെ പിന്നാലെയാണ് എല്ലാവരും പോകുന്നത്. പക്ഷെ സുഖം എവിടെ? ഭാഗവതത്തില് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു, യഥാ ദുഃഖം അയത്നതഃ. നമ്മള് ആരും തന്നെ ഇവിടെ ദുഃഖത്തിന് വേണ്ടി പരിശ്രമിക്കുന്നില്ല, ദുഃഖത്തിന് വേണ്ടി നമ്മൾ ആരും തന്നെ ചെയ്യുന്നില്ല. കാലത്ത് എഴുന്നേറ്റ് നമ്മൾ ആരെങ്കിലും പരിശ്രമിക്കുന്നുണ്ടോ? എനിക്ക് കുറച്ച് ദുഃഖം വരട്ടെ എന്ന് ഒരാളും ചെയ്യുന്നില്ല. കാരണം എന്താണ്? നമുക്ക് വേണ്ട. പക്ഷെ യഥാ ദുഃഖം അയത്നതഃ, നമ്മൾ യത്നിച്ചില്ലെങ്കിലും ദുഃഖം നമ്മളെ തേടി വരുന്നത് പോലെ സുഖവും നമ്മളെ തേടി വരും. കാരണം എങ്ങനെയാണ്? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ അനുസരിച്ച് സുഖവും ദുഃഖവും സമയാസമയത്ത് ഭഗവാൻ നമുക്ക് തന്നിരിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു ദിവ്യ ബുദ്ധി, ഉറച്ച മനസ്സ് കിട്ടണമെങ്കിൽ നമ്മൾ ഭഗവാനായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കണം. ആ ബന്ധം സ്ഥാപിച്ചില്ലെങ്കിൽ നമുക്ക് ദിവ്യ ബുദ്ധിയും ഇല്ല, ഉറച്ച മനസ്സും ഇല്ല. അതില്ലെങ്കിൽ നമുക്ക് സമാധാനമില്ല. സമാധാനമില്ലെങ്കിൽ നമുക്ക് ശാന്തി എവിടെ? സുഖം എവിടെ? അശാന്തസ്യ കുതസുഖം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ ഇങ്ങനെയാണ് ഭഗവാൻ ഗോലോകധാമത്തിൽ വസിക്കുന്നത്. ദ്വിഭുജാധാരിയായി ശ്യാമസുന്ദര രൂപത്തിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് ആ ത്രിഭംഗി രൂപത്തിലാണ് ഭഗവാൻ എപ്പോഴും പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു രൂപത്തിലാണ് ഭഗവാൻ ഗോലോക വൃന്ദാവനം, ഭഗവാന്റെ ധാമത്തിൽ എപ്പോഴും വസിക്കുന്നത് ഈ രൂപത്തിലാണ്. തസ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈകരുത്തുള്ളവനെ, അർജുനനെ വിളിക്കാണ് മഹാബാഹോ എന്ന് പറഞ്ഞ കൈകരുത്തുള്ളവനെ. ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇവിടെ ഒരു ചോദ്യമുണ്ട്. അതായത് ചോദ്യം എന്ന് പറഞ്ഞാൽ സ്ഥിതപ്രജ്ഞൻ ആരാണ് നമ്മളിപ്പോ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നത്? അതായത് ആരാണോ
ഇന്ദ്രിയങ്ങളെ നമ്മൾ പറഞ്ഞു കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇത് ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങൾക്ക് ഓരോ വിഷയങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു കണ്ണിന് കാഴ്ച, ആ കാഴ്ച അതായത് രൂപ, ഗന്ധ, രുചി, സ്പർശ എന്നൊക്കെ പറയും നമ്മള്. അപ്പൊ ഈ ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. ആർക്ക്? അതായത് നമ്മുടെ മുന്നിൽ എന്ത് പ്രലോഭനങ്ങൾ വന്നാലും അതിൽ വീഴാതെ ആ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറയുന്നു. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴും എന്താണ്, അതിന് എന്തെങ്കിലുമൊക്കെ ഒരു സുഖം വേണം അല്ലെ. അത് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഇപ്പൊ വായിക്ക്, നാക്കിന് എന്താണ് എപ്പോഴും രുചിയായിട്ടുള്ളത് എന്തെങ്കിലും കഴിക്കണം, കണ്ണിന് എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കണം, ചെവിക്ക് എന്തെങ്കിലുമൊക്കെ കേട്ടുകൊണ്ടിരിക്കണം. പക്ഷെ ഈ ഇന്ദ്രിയ സുഖാവേശം നമുക്ക് നിയന്ത്രിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ആ ഇന്ദ്രിയങ്ങൾക്ക് ഉയർന്ന രുചി കൊടുക്കണം. ഉയർന്ന രുചി കൊടുത്തില്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് പറ്റില്ല. ഇന്ദ്രിയങ്ങളെ നമുക്ക് ബാഹ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം അതിന് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ എന്ത് കൊടുത്തിരിക്കണം? കൃഷ്ണാവബോധം, അതായത് ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെടുത്തണം. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണേ? 1 മണിക്കൂർ ഇരുന്ന് ഇവിടെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ. അപ്പൊ എന്താണ്, നമ്മുടെ ചെവിക്ക് എന്താണ്, നല്ല ഒരു ഉന്നതമായ രുചി കൊടുക്കുകയാണ് ചെവികൾക്ക്. അതേപോലെ ഭഗവാന്റെ പ്രസാദം കഴിക്കുമ്പോൾ എന്താണ്, നമ്മുടെ നാവിന് ഒരു നല്ല രുചി കൊടുക്കുകയാണ്, ഭഗവാന്റെ പ്രസാദം കൊടുക്കണം. അപ്പൊ അങ്ങനെ കണ്ണുകൾക്ക് എന്താണ്, ഭഗവാന്റെ ആ രൂപം ദർശിക്കുമ്പോൾ എന്താണ്, നല്ലൊരു ഉയർന്ന രുചി കൊടുക്കുക, എന്താ കാഴ്ച കൊടുക്കുകയാണ്. സോ ഇങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ആ വേണ്ടുന്ന, അതായത് ഉയർന്ന രുചി കൊടുക്കണം. ഏതാണ് ഉയർന്ന രുചി? ഭഗവാന്റെ സേവനം. ആ ഭഗവാന്റെ സേവനമാകുന്ന ഉയർന്ന രുചി ഇന്ദ്രിയങ്ങൾക്ക് കിട്ടുമ്പോൾ എന്താ സംഭവിക്കുക? അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. അല്ലെങ്കിൽ നമുക്കത് പറ്റില്ല. കാരണം ബാഹ്യമായിട്ട് നിയന്ത്രിച്ചാൽ അത് താൽക്കാലികമാണ്. പക്ഷെ ഉയർന്ന രുചി കൊടുക്കുമ്പോൾ താഴ്ന്ന രുചി തനിയെ ഇല്ലാതാകും. അങ്ങനെയാണ് സംഭവിക്കുക. ശത്രുക്കളെ ഒതുക്കുന്നത് എങ്ങനെയാണ്? കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ശത്രുക്കളെ ഒതുക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ ശക്തിയുള്ളവരാകണം. അതുപോലെ ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒരിക്കലും നമുക്ക് ഒതുക്കാനാകില്ല. നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ഞാൻ നാളെ കാലത്ത് എഴുന്നേൽക്കും, ഞാൻ ഇന്നത് ചെയ്യും. പക്ഷെ എന്തുകൊണ്ട് അതിലൊന്നും നമ്മൾ സക്സസ് ആവില്ല. ചില സമയത്ത് നമുക്ക് പറ്റില്ല. കാരണം എന്താണ്, നമ്മുടെ മനസ്സ് അങ്ങനെയാണ്. നമ്മളെ അത് എന്താ പറയാ, അങ്ങനെ ഒരു ആ ദിശയിലേക്ക് പോകാൻ അനുവദിക്കില്ല. കാരണം നമ്മൾ അങ്ങനെ സുഖിച്ചുപോയി. അതാണ്. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അത്രയും എളുപ്പമായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ പ്രയത്നം കൊണ്ട് അത് സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ എന്താണ്, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിലാകുന്നു. അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും നമ്മൾ ഏർപ്പെടുത്തുക മാത്രമാണ് ഒരു ഉപായം. അത് മാത്രമാണ് ഇവിടെ ഒരു ഉപായം നമുക്കുള്ളൂ. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണെന്നും ഈ കലയെന്നും അറിയുന്ന ഒരാൾ ആർക്കാണോ ഇതൊക്കെ മനസ്സിലാകുന്നത്, അതായത് നമുക്ക് ജീവിതത്തിൽ കൃഷ്ണാവബോധം നമ്മൾ പരിശീലിച്ചെടുക്കണം. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ആരുണ്ടായിരിക്കണം? ഒരു വിശ്വാസ്യനായ ഒരു ഗുരു ഉണ്ടായിരിക്കണം. കാരണം ഇത് അലൗകിക സാഹിത്യം എന്ന് ഞാൻ പറഞ്ഞു. അതായത് ഭഗവാന്റെ കാര്യങ്ങൾ ഞാൻ സ്വയം ഇരുന്ന് പഠിച്ചു മനസ്സിലാക്കാം എന്ന് വിചാരിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവില്ല, ആക്കാൻ പറ്റില്ല. കാരണം നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം. അവർ ആ പരമ്പരയിൽ വന്ന് നമുക്ക് ആ കാര്യങ്ങൾ അതേ രീതിയിൽ നമുക്ക് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നു. അപ്പൊ നമ്മൾ അതെല്ലാം മനസ്സിലാക്കി. കാരണം നമുക്കൊരാൾ വേണം പറയാം. അതായത് നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ തിരുത്താൻ ഒരാളുണ്ടായിരിക്കണം. ഇതല്ല, ഇങ്ങനെയല്ല ചെയ്യുക, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരുന്ന ആ ഒരു ഗൈഡായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഗുരു ഉണ്ടായിരിക്കണം. അപ്പൊ എന്താണ്, അപ്പൊ നമുക്ക് എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള വഴി വളരെ എളുപ്പമായിരിക്കും. സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവനെന്ന് നമുക്ക് വിളിക്കാം. അപ്പൊ ഒരു വ്യക്തിയെ നമ്മൾ സാധകൻ എന്ന് വിളിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി മുക്തിക്ക് അർഹൻ എന്ന് നമ്മൾ വിളിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആരുണ്ടായിരിക്കണം? ഒരു ഗുരു ഉണ്ടായിരിക്കണം. എങ്കിലേ ആ വ്യക്തിക്ക്, കാരണം എന്താണ്, ഗുരുവിലൂടെ അദ്ദേഹം എല്ലാം പഠിക്കുകയാണ്, ഭഗവാന്റെ കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കുന്നു. കാരണം ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം അവതരിച്ചപ്പോൾ എന്താണ് ചെയ്തത്? കാണിച്ചു തന്നു. അതായത് ഭഗവാൻ എന്തിന്റെ കുറവായിരുന്നു? പക്ഷെ ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചു. രാമൻ അവതരിച്ചു, ഒരു ഗുരുവിനെ സ്വീകരിച്ചു. കൃഷ്ണ ഭഗവാൻ അവതരിച്ചു, ഒരു ഗുരുവിനെ സ്വീകരിച്ചു. സന്ദീപനി മുനിയെ ഗുരുവായി സ്വീകരിച്ചു. എന്തുകൊണ്ടാണ്? കാണിച്ചു തരാണ്. നമുക്കൊരു ഗുരു ഇല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ആ സ്പിരിച്വാലിറ്റി, നമ്മൾ പറയില്ലേ, ആത്മീയ ജ്ഞാനം നമുക്ക് കൈവരിക്കാൻ കഴിയില്ല. സ്വന്തം പ്രയത്നത്തിൽ നമ്മൾ വീഴുകയുള്ളൂ. പക്ഷെ നമ്മുടെ ആ മേൽനോട്ടത്തിൽ ഗുരു ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മളെ നല്ല വഴിക്ക് നയിക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഇത് കഴിഞ്ഞു അധ്യായം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्ण ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ.